السلام عليكم ورحمة الله وبركاته. الحمد لله. الحمد لله الذي هدانا سواء الطريق وجعل لنا التوفيق خير رفيق والصلاة والسلام على من أرسله هدى هو بالاقتداء حقيق ونورا به الاقتداء يليق وعلى آله وأصحابه الذين سعدوا في معارج الحق بالتحقيق وسعدوا في مناهج الصدق بالتصديق أما بعد فأعوذ بالله السميع العليم من الشيطان الرجيم بسم الله الرحمن الرحيم من قتل نفسا بغير نفس أو فساد في الأرض فكأنما قتل الناس جميعا ومن أحياها فكأنما أحيا الناس جميعا صلوات ربنا العلى بسلامه أبدا على أعلى الخلائق حبه الصلاة والسلام عليك يا سيدي يا رسول الله أيها الإخوان أقدم آلاف التهاني والتبريكات لرئيس هذه الدولة المباركة صاحب السمو الشيخ خليفة بن زايد آل نهيان حفظه الله ورعاه مد الله ظله مع الصحة والعافية وصاحب السمو الشيخ محمد بن راشد آل مكتوم نائب رئيس الدولة والرئيس مجلس الوزراء للدولة وحاكم دبي حفظه الله ورعاه ولسائر حكام الإمارات فبارك الله لهذه الدولة مثال الإنسانية والتعايش السلمي لا ننسى في هذه الساعة المباركة الشيخ صاحب السمو فقيد الأمة زايد الخير الشيخ زايد بن السلطان آل نهيان تغمده الله برحمته والشيخ راشد بن سعيد آل مكتوم تغمده الله برحمته والشيخ مكتوم تغمده الله برحمته آمين رحمة واسعة وجعل الله جنته مأواهم يا رب العالمين وأقدم التهاني وأود الشكر إلى مستشار جائزة القرآن الكريم رئيس هذه اللجنة جائزة القرآن الدولي في دبي الشيخ إبراهيم محمد بوملحة ولسائر منظمي هذا البرنامج حفظهم الله ورعاهم آمين الحمد لله نناقش في هذا المجلس الموضوع الإسلام والتسامح خصوصا في هذه السنة سنة التسامح Year of Tolerance الإسلام هو دين التسامح والعزة والعدل والإنصاف قال الله سبحانه وتعالى لا ينهاكم الله عن الذين لم يقاتلوكم في الدين ولم يخرجوكم من دياركم أن تبروهم وتقسطوا إليهم إن الله يحب المقسطين فأمر الله عز وجل بالقسط مع غير المسلمين المسالمين ومن هنا يظهر لنا التسامح وأنه دين يجمع الناس وليس دين التخريب والفساد كما يفعل البعض تحت مسمى الإسلام
وكما جاء في الحديث الشريف قول رسول الله صلى الله عليه وسلم من يحرم الرفق يحرم الخير كما أن التسامح خلق الكبار وعادة الأوفياء ومنهج أصحاب الهمم إنا نؤمن بأن الله عز وجل أمر الناس بأن يتعارفوا لا أن يتخالفوا كما قال الله عز وجل في محكم تنزيله يا أيها الناس إنا خلقناكم من ذكر وأنثى وجعلناكم شعوبا وقبائل لتعارفوا إن أكرمكم عند الله أتقاكم إن الله عليم خبير وبما أننا في سياق التسامح في الإسلام فإننا نؤكد على أهمية نشر الإسلام الصحيح للغير وإظهار عظمة هذا الدين في تسامحه وحثه على الأخلاقيات السمحة إن في ذلك لذكرى لأولي الألباب ഏറ്റവും ആദരണീയരായ സദാത്തുക്കളെ, പ്രഗത്ഭരായ പണ്ഡിത ശ്രേഷ്ഠരെ, സ്നേഹം നിറഞ്ഞ ഉമറാക്കളെ, സ്നേഹനിധികളായ സഹോദരീ സഹോദരന്മാരെ, ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആലാവിന്റെ അളവറ്റ അനുഗ്രഹത്താൽ പരിശുദ്ധവും പവിത്രധന്യവുമായ അള്ളാഹുവിൻ്റെ മതമാകുന്ന പരിശുദ്ധ ഇസ്ലാം അതിൻ്റെ ആധികാരിക പ്രമാണമായ വിശുദ്ധ ഖുർആനിനെ അടിസ്ഥാനപ്പെടുത്തി ആ ഖുർആനിൻ്റെ പ്രചരണം ലോകതലത്തിൽ എത്തിക്കുന്നതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന നമ്മുടെ ദുബൈയിലെ ഭരണാധികാരി സാഹിബ് സുമോ ഷെയ്ഖ് മുഹമ്മദ് റാഷിദ് ബിൻ മക്തൂം അവരുടെ നേതൃത്വത്തിൽ 23 വർഷമായി സംഘടിപ്പിക്കുന്ന ഇന്റർനാഷണൽ ഹോളി ഖുർആൻ അവാർഡ്, അതിനോടനുബന്ധിച്ച് നടത്തുന്ന നസീഹത്തുകളിൽ, പ്രഭാഷണങ്ങളിൽ കാലോചിതമായ വിഷയങ്ങൾ സമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കുകയും 90 വരുന്ന രാജ്യങ്ങളിൽ നിന്ന് പ്രതിനിധികൾ പങ്കെടുത്ത് പരിശുദ്ധ ഖുർആനിൻ്റെ മുസാബഖയിൽ ഇസ്ലാമിൻ്റെയും ഖുർആനിൻ്റെയും സൗന്ദര്യവും വശ്യതയും ബോധ്യപ്പെടുത്തി കൊടുക്കുമ്പോൾ ദുബൈ ആസ്ഥാനമായി ഇസ്ലാമിക സേവന രംഗത്തും ദഅവാരംഗത്തും സ്തുത്യർഹമായ സേവനങ്ങൾ അനുഷ്ഠിച്ച് ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന ജാമിയ സഅദിയ അറബിയ ദുബൈ, അതിൻ്റെ അടിസ്ഥാന ശിലഭാഗിയ മഹാന്മാരായ താജുൽ ഉലമയുടെയും നൂറുൽ ഉലമയുടെയും ആത്മീയമായ നേതൃത്വത്തെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വിദേശികളായ ഈ നാട്ടിൽ തൊഴിലന്വേഷിച്ചു വന്ന നമുക്ക് വിശുദ്ധ റമദാനിൻ്റെ പുണ്യനാളുകളിൽ നാലുപാടും നമുക്ക് ആസ്വദിക്കാനും അനുഭൂതിദായകമായ പരലോകത്ത് പ്രയോജനം ചെയ്യുന്ന ധാരാളം മജ്ലിസുകളിൽ സാക്ഷികളാകാനും അംഗങ്ങളാകാനും അവസരം തരുന്ന ഈ രാജ്യത്തെയും രാജ്യത്തിൻ്റെ ഭരണാധികാരികളെയും വളരെ നന്ദിയോടെ കേരളത്തിൽ നിന്നുള്ള ഒരു പ്രതിനിധി, പ്രാസ്ഥാനിക രംഗത്ത് ഉത്തരവാദിത്തമുള്ള വിനീതനായ പ്രവർത്തകൻ എന്ന നിലക്ക് ആദ്യമായി ഈ സമയത്ത്
കടപ്പാടുകൾ രേഖപ്പെടുത്തുകയാണ്. അല്ലാഹു തആല ഇവിടുത്തെ ഭരണാധികാരികൾക്ക് ആഫിയത്തും ദീർഘായുസ്സും നല്ല കാര്യങ്ങൾക്കുള്ള കൂടുതൽ തൗഫീഖും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ നാടിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന ജീവകാരുണ്യ രംഗത്ത് അതുല്യമായ നാമമായി ലോകം മുഴുവൻ വളരെയധികം അനുസ്മരിക്കുന്ന അശ്ശേഖ് സായിദ് റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളുടെയും ഷെയ്ഖ് റാഷിദ്, ഷെയ്ഖ് മക്തൂം തുടങ്ങിയ വലിയ മഹാന്മാരായ ആളുകളുടെയും ഇവിടുത്തെ ഭരണാധികാരികളുടെയും ഒക്കെ ഓർമ്മകൾ ഇന്നും ഈ സമൂഹം വളരെ ആദരവോടെ നിലനിർത്തിപ്പോരുമ്പോൾ നമുക്കെല്ലാ സൗകര്യങ്ങളും തന്ന ഈ രാജ്യത്ത് രാജ്യത്തിൻ്റെ നന്മയ്ക്ക് ശിലപാകിയ അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് സന്തോഷത്തിലും സ്വർഗത്തിലുമാക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവരെയും നമ്മുടെ മഹാരഥന്മാരായ നേതാക്കൾ, സാദാത്തുക്കൾ, ബന്ധപ്പെട്ടവർ എല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗീയ ആരാമത്തിൽ സംഗമിപ്പിക്കുമാറാകട്ടെ. ജാമിയ സഅദിയ്യയുടെ ഈ മഹത്തായ വേദിയിൽ നാം ഇപ്പോൾ കണ്ടത് സ്ഥാപനത്തിൻ്റെ ഒരു നഖചിത്രമാണ്. അതിനെക്കുറിച്ച് ഇനി ഒരു വിശദീകരണത്തിന് ആവശ്യമില്ലാത്ത വിധം വളരെ ഭംഗിയായി ആ ചിത്രം നാം കണ്ടുകഴിഞ്ഞു. അതിൻ്റെ മുഖ്യ സാരഥികൾ ആരാണെന്ന് ഞാൻ സൂചിപ്പിച്ചു. ഇപ്പോൾ ജായിസത്തുൽ ഖുർആന്റെ ദുബൈയിലെ ഈ സംഗമവേദിയിൽ മറ്റൊരു സന്തോഷ വാർത്ത കൂടി അറിയിക്കാനുണ്ട്. ഈ വരുന്ന ഡിസംബർ മാസം 27, 28, 29 തീയതികളിലാണ് മഹത്തായ ജാമിയ സഅദിയ്യയുടെ ഗോൾഡൻ ജൂബിലി നടക്കുന്നത്. സുവർണ ജൂബിലിയുടെ നിറവിൽ അതിൻ്റെ ഓർമ്മകൾ നിലനിൽക്കുന്ന ഈ സമയത്ത് നിയമപ്രകാരം ഇവിടെ പ്രവർത്തിക്കുന്ന ജാമിയ സഅദിയ്യയുടെ ആഭിമുഖ്യത്തിൽ നാം ഇന്ന് ചർച്ച ചെയ്യുന്ന ജായിസത്തുൽ ഖുർആനിലെ വിഷയം അൽ ഇസ്ലാമു വത്തസാമുഹ്, ഇസ്ലാമും സഹിഷ്ണുതയും എന്നതാണ്. പരിശുദ്ധ ഇസ്ലാം അള്ളാഹുവിൻ്റെ മതമാണ്. നമുക്കറിയാം ലോകത്തേറ്റവും എല്ലാ ചലനങ്ങളെക്കുറിച്ചും സൂക്ഷ്മമായി അറിയുന്ന നാഥനായ റബ്ബിൻ്റെ മതം എന്ന നിലക്ക് വളരെ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയും ആ പരിശുദ്ധ ഇസ്ലാമിലേക്ക് ആളുകൾ കൂടുതലായി കടന്നു വരികയും ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥ എല്ലാ സമയത്തും നിലനിൽക്കുന്നു എന്നതാണ് വാസ്തവം. അൽഹംദുലില്ലാ, പരിശുദ്ധ ഇസ്ലാമിലേക്ക് വന്നവർ മാത്രമല്ല, ഓർദർ ലിയോനാർഡിനെ പോലെ ഇസ്ലാമിനെ സംബന്ധിച്ച് പഠിച്ച് ഇസ്ലാമിനെ ഉൾക്കൊള്ളാൻ കഴിയാതെ വിഷമിക്കുമ്പോഴും അവർ പറഞ്ഞത് ഐ ആം ദേർ സെയിങ് ദാറ്റ് ദ ഇസ്ലാം ഈസ് ദ ട്രൂ റിലീജിയൻ ബട്ട് ഐ കനോട്ട് വെൽക്കം ദാറ്റ് ബ്യൂട്ടിഫുൾ റോസ് ഇൻ ദിസ് സിറ്റുവേഷൻ എന്ന് പറഞ്ഞ് ഇസ്ലാമിനെ കുറിച്ച് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിഷമങ്ങൾ രേഖപ്പെടുത്തിയവർ ധാരാളം ചിന്തകന്മാർ നോൺ മുസ്ലിം ഫിലോസഫേഴ്സിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാനുണ്ട്. ആ പരിശുദ്ധ ഇസ്ലാം ഇന്ന് ലോകത്ത് തെറ്റിദ്ധാരണയുടെ ഒരു മൂടുപടത്തിനുള്ളിൽ ഇസ്ലാമിനെ ആക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന് എളുപ്പമായ ഏണി വെച്ചു കൊടുക്കുന്ന ചില മാർഗങ്ങൾ ഇസ്ലാമിൻ്റെ പേരിൽ ലോകത്ത് നടക്കുന്നു എന്നതാണ് സഹിഷ്ണുതയുടെ പര്യായം എന്ന് പറയാവുന്ന പരിശുദ്ധ ഇസ്ലാം ഇങ്ങനത്തൊരു ടോപ്പിക്ക് ചർച്ച ചെയ്യേണ്ടുന്ന കാലികമായ സാഹചര്യമുള്ളത്. നമുക്കറിയാം എല്ലാ സ്ഥലത്തും അസ്വസ്ഥതകൾ തലപൊക്കുന്ന ഒരു കാലഘട്ടം. മനുഷ്യത്വത്തിൻ്റെയും മാനുഷിക നന്മകളുടെയും അതുപോലെ വിട്ടുവീഴ്ചയുടെയും സഹിഷ്ണുതയുടെയും ഒക്കെ അധ്യായങ്ങൾ മറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇയർ ഓഫ് ടോളറൻസ് എന്ന പേരിൽ ഈ സഹിഷ്ണുതയുടെ പേരിൽ ഒരു വർഷം പ്രഖ്യാപിക്കുകയും ആ സമയത്ത് ഇതിൻ്റെ വിശദാംശങ്ങൾ വളരെ ബൗദ്ധികമായും ആധികാരികമായും ചർച്ച ചെയ്യുകയും ചെയ്യാൻ ദുബൈ പോലെ ഒരു നഗരത്തിൻ്റെ ഹൃദയത്തിൽ ഇത്തരമൊരു അവസരങ്ങൾ ഒരുക്കുന്ന സംഘാടകർ എന്തായാലും സ്തുത്യർഹരാണ്. സഹിഷ്ണുത എന്ന് പറഞ്ഞാൽ എന്താണ്?
അവരവരുടെ ആശയത്തിലും ആദർശത്തിലും അടിയുറച്ചു നിന്ന് മറ്റുള്ളവരെ സ്നേഹിക്കുകയും അവരുമായി ഇടപഴകുകയും ചെയ്യുന്നതിനാണ്, യാതൊരു തടസ്സവുമില്ലാതെ മുന്നോട്ട് പോകുന്നതിനാണ് സഹിഷ്ണുത എന്ന് പറയുന്നത്. പരിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ മതമാണ് ഇസ്ലാം. സഹിഷ്ണുതയുമായി പരിശുദ്ധ ഇസ്ലാമിനുള്ള ബന്ധം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളുടെ സീല് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും. അർറഹ്മാൻ എന്ന പദം 57 തവണയാണ് പരിശുദ്ധ ഖുർആനിൽ പ്രയോഗിച്ചിട്ടുള്ളത്. ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവനായ അള്ളാഹു. അർറഹ്മാൻ എന്നതിൻ്റെ അർത്ഥമെങ്കിലും മനസ്സിലാക്കിയിരുന്നെങ്കിൽ ആശയവിരുദ്ധതയും ഇസ്ലാം പ്രഖ്യാപിച്ച സമാധാനത്തിൻ്റെ വിരുദ്ധതയും ഇസ്ലാമിൻ്റെ ലേബലിൽ വിറ്റഴിക്കാൻ ശ്രമിക്കുന്ന ഒരു ന്യൂനപക്ഷത്തിൻ്റെ വിവരക്കേട് ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ മതമാകുന്ന പരിശുദ്ധ ഇസ്ലാം ആധികാരികമായി വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചതാണ് ഞാൻ ആദ്യം ഓതിയത്. മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സ് ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. ആരെങ്കിലും ഒരാൾ നിരപരാധിയായൊരു മനുഷ്യനെ കൊല്ലുകയോ ഒരു പ്രദേശത്ത് കുഴപ്പമുണ്ടാക്കുകയോ ചെയ്താൽ അവൻ വ്യക്തിപരമായി ഒരാളെ കൊന്ന ക്രിമിനൽ എന്നല്ല പരിചയപ്പെടുത്തേണ്ടത്, ഒരു സോഷ്യൽ ക്രിമിനലായി, ഒരു സാമൂഹിക കുറ്റവാളിയായി പരിചയപ്പെടുത്തുകയും ടിപ്പിക്കലായ പണിഷ്മെന്റ് നൽകുകയും ചെയ്യണമെന്ന് വളരെ വ്യക്തമായി പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചു. അള്ളാഹുവിന്റെ ദീൻ പഠിപ്പിച്ചത് അങ്ങനെ കാരണം കൂടാതെ ഒരാളെ കൊല്ലുകയോ ഒരു പ്രദേശത്ത് കുഴപ്പമുണ്ടാക്കുകയോ ചെയ്യുന്നവൻ ഒരാളെ കൊന്നവൻ എന്ന നിലക്കല്ല അയാളെ പരിചയപ്പെടുത്തേണ്ടത്, മുഴുവൻ പേരെയും ജനങ്ങളെ മുഴുവൻ കൊന്നുകളഞ്ഞവനെ പോലെയാണ്. നോക്കൂ, നിങ്ങൾ കൊല ചെയ്യേണ്ടുന്ന സാഹചര്യങ്ങൾ മുഴുവൻ ഒത്തിട്ട് വിട്ടുവീഴ്ചയുടെ മനസ്സ് കാണിച്ച് ഒരാളെ കൊലക്കത്തിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയാൽ സമൂഹത്തെ മുഴുവൻ രക്ഷപ്പെടുത്തിയവനെ പോലെയാണെന്നും ആ ആയത്തിൽ തന്നെ പരിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുന്നു. അവസാനം അള്ളാഹു പറയുന്നു ആയത്തിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല സൂക്ഷ്മമായി എല്ലാ വിവരങ്ങളും അറിയുന്നവനാണ്. അല്ലാതെ പ്രഖ്യാപിച്ചതല്ലെന്ന് ആധികാരികമായി സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മാനുഷികമായ നന്മ, അതാണ് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. സഹിഷ്ണുതയ്ക്ക് വിരുദ്ധമായി ചില നിലപാടുകൾ സ്വീകരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആദർശവും ആശയവും ലോകത്ത് പരിചയപ്പെടുത്താൻ കഴിയാത്ത ഗതികേടിൽ നിന്നാണ് ഈ അക്രമവാസന ഉടലെടുക്കുന്നത്. അവർ ജനങ്ങളെ പതുക്കെ മാർദ്ദവമായ ഭാഗത്ത് തടവിക്കിടത്തുകയും അവരെ പലപ്പോഴും ഏതെങ്കിലും അന്ധവിശ്വാസത്തിലും അനാചാരത്തിലും അനാചാരത്തിൻ്റെ ആ ചീട്ട് കൊട്ടാരത്തിലുമൊക്കെ മയക്കിക്കിടത്തി ഉറക്കിയാണ് അവരുടെ മതത്തിൻ്റെ ആശയങ്ങളും അതുപോലെ അവരുടെ ചിഹ്നങ്ങളും ഇവിടെ നിലനിർത്തേണ്ടി വരിക. അതുതന്നെയാണ് പരിശുദ്ധ ഇസ്ലാം എന്ന മഹാസമാധാനത്തിൻ്റെ അള്ളാഹുവിൻ്റെ മതത്തിന് കീഴിൽ മനുഷ്യത്വരഹിതമായ സമീപനവുമായി കടന്നു വരുന്ന ഒരു വിഭാഗം ആളുകൾ പരിശുദ്ധ ഇസ്ലാമിൻ്റെ സത്തയെ ഉൾക്കൊള്ളുന്നവർ അല്ലേ അല്ല. ഇത് ഭീരുത്വത്തിൻ്റെ പേരിൽ പറയുന്നതല്ല. പരിശുദ്ധ ഇസ്ലാം വളരെ വ്യക്തമായി ഈ തസാമുഹൽ അഥവാ സഹിഷ്ണുത, അത് ബുദ്ധിയുള്ളവരുടെയും പരിശുദ്ധ ദീനിൽ ആധികാരികമായി പഠിച്ച പണ്ഡിതന്മാരുടെയും മുഖമുദ്രയായി തന്നെയാണ് പരിശുദ്ധ ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. അള്ളാഹുവിൻ്റെ ദീൻ പഠിപ്പിച്ചു, നിങ്ങൾ പരസ്പരം ഭിന്നിക്കാൻ വേണ്ടിയല്ല, പരസ്പരം വേർതിരിച്ചറിയാനും നിങ്ങൾ മാനുഷികമായി ഉൾക്കൊള്ളേണ്ട സഹകരണങ്ങളൊക്കെ ഉൾക്കൊള്ളാനുമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ഈ ലോകത്തേക്ക് അയച്ചത്. ഇന്നാ ഖലഖനാകും മിൻ ദകരിൻ വഉൻസാ വജഅൽനാകും ശുഉബം വഖബായില ലിതആറഫു ഇന്നാ അക്രമകും ഇൻദല്ലാഹി അത്ഖാകും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ലോകത്ത് മനുഷ്യത്വപരമായ സമീപനത്തിന്, മാനുഷികമായ നന്മയ്ക്ക്,
ഏറ്റവും കൂടുതൽ സംഭാവനകൾ അർപ്പിക്കുകയും കാലികമായി വന്ന പുരോഗതിക്കനുസരിച്ച് മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാകാതിരിക്കുകയും ചെയ്ത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനം തോന്നുന്ന പരിശുദ്ധ ഇസ്ലാം ഒരിക്കലും അസഹിഷ്ണുതയുടെ സഹിഷ്ണുതാവിരുദ്ധമായ സമീപനത്തിന്റെ മേഖലകൾക്ക് അനുമതി നൽകിയിട്ടേ ഇല്ല. അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, അൽ ഫിത്നതു നാഇമത്തുൻ ലഅല്ലാഹു മൻ ഐഖലഹ. ഫിത്ന ഉറങ്ങിക്കിടക്കുകയാണ്, ഏത് പ്രദേശത്തും കുഴപ്പമുണ്ടാക്കാൻ പെട്ടെന്ന് കരിഞ്ഞെന്നിരിക്കാം. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ, അതിനെ ഉണർത്തിയവനെ അല്ലാഹു ശപിച്ചിരിക്കുന്നു എന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. നമുക്ക് ഈ മാതൃകക്ക് ഏറ്റവും വലുത് പ്രവാചക സവിധമാണല്ലോ. അവിടുന്ന് പഠിപ്പിച്ചതിനേക്കാളും വലിയ തീവ്രതയോ അവിടുന്ന് പഠിപ്പിച്ചതിനേക്കാളും വലിയ ആശയ മുന്നേറ്റമോ ഒരാളെ കൊണ്ടും സങ്കല്പിക്കാൻ പോലും കഴിയില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നജ്റാനിലെ ക്രിസ്ത്യാനി സുഹൃത്തുക്കൾക്ക് ഒരു കത്തെഴുതിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അവരോട് പറഞ്ഞു, പരിശുദ്ധ ഇസ്ലാമിന്റെ ഉന്നതമായ ആശയങ്ങളെ വിവരിക്കുന്നിടത്ത് അങ്ങോട്ടുള്ള സന്ദേശം പ്രചരിപ്പിക്കുന്ന സമയത്ത് അവരോട് പറഞ്ഞു, നിങ്ങളുടെ പുരോഹിതന്മാരുണ്ടാകാം, പൗരോഹിത്യത്തിന് വിരുദ്ധമായ ഇസ്ലാമിക ആശയങ്ങൾ സംവാദാത്മകമായി ഞങ്ങൾ പൂർണ്ണമായി ഉൾക്കൊള്ളുമ്പോഴും അത്തരം സമീപനങ്ങളുള്ള ആളുകൾ അവിടെ നിലനിൽക്കവേ തന്നെ നിങ്ങളുടെ പണ്ഡിതന്മാരും നിങ്ങളുടെ നേതൃത്വവും നിങ്ങൾ വിശ്വസിക്കുന്ന ജ്യോത്സ്യന്മാരും വരെ അവിടെ അതേ സ്ഥാനങ്ങളിൽ നിലനിന്നുകൊണ്ട് തന്നെ പരിശുദ്ധ ഇസ്ലാം എന്ന മാനുഷിക പ്രസ്ഥാനത്തെ നജ്റാൻകാരൊന്ന് പരിചയപ്പെടാൻ തയ്യാറായിക്കൂടെ എന്നാണ് ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചത്. ഉറക്ക സലാത്ത് ചെല്ലാം. നമുക്ക് പരിശുദ്ധമായ റഹ്മത്തിന്റെ പത്ത് അവസാനിക്കുന്ന ഈ ടൈം, മഗ്ഫിറത്തിലേക്ക് കാലെടുത്തു വെച്ച ടൈം, തീർച്ചയായും നമുക്ക് പ്രതീക്ഷാ നിർഭരമായ ലയാലിഹ അൻവറു മിനൽ അയ്യാം, പകലുകളെക്കാൾ പ്രശോഭിക്കുന്ന രാത്രിയിൽ അൽഹംദുലില്ലാ സദാത്തുക്കളും ഉലമാവും നിറഞ്ഞ പരിശുദ്ധ ഖുർആന്റെ പേരിൽ ഒരുക്കിയ അള്ളാഹുവിന്റെ ദീൻ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ പരിശുദ്ധ ഇസ്ലാമിന്റെ തനിമ ലോകത്ത് പ്രചരിപ്പിക്കുന്ന ഒരു വിഷയത്തെ അപഗ്രഥിക്കുമ്പോൾ ഇങ്ങോട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെ സൈഡിലെ ഗാലറിയിൽ സീറ്റ് ഇടുമ്പോൾ ഒരു ശബ്ദമൊക്കെ ഉണ്ടാവും, നിങ്ങൾ അങ്ങോട്ട് നോക്കേണ്ട ആവശ്യമില്ല. ഹബീബായ മുത്തു റസൂലുള്ളാഹി, ഒന്നുകൂടി ഉറക്കെ പറയാൻ കഴിയും, മുഹമ്മദ് മുസ്തഫ അൽഹംദുലില്ലാ. എന്തൊരു സന്തോഷമായി, സാദാത്തുക്കൾക്കൊക്കെ വലിയ ഹരമായി, ആലിമീങ്ങൾക്ക് വലിയ സന്തോഷമായി. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നജ്റാനിലെ ക്രിസ്തീയ സുഹൃത്തുക്കൾക്ക് അപ്രകാരം ഒരു സമ്മർദ്ദത്തിനും വിധേയമാകേണ്ടാത്ത വളരെ വിശാലമായൊരു കത്ത് ലോകത്തിന്റെ നെറുകയിൽ സുവർണ ലിപികളിൽ സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിൽ മുഹമ്മദ് മുസ്തഫ തങ്ങൾ കൊടുത്തു സഹോദരങ്ങളെ. മാത്രമല്ല, അവരിൽ നിന്നുള്ള നിവേദക സംഘം ഹബീബായ നബി തങ്ങളോട് ചർച്ച ചെയ്യാൻ മദീനാ മുനവ്വറയിലെ കേന്ദ്രമായ ഔദ്യോഗികമായി ഇസ്ലാമിക സെക്രട്ടേറിയറ്റും യൂണിവേഴ്സിറ്റിയുമായി ഒരുപോലെ പ്രശോഭിച്ച മദീനത്ത് പള്ളിയുടെ ചെരുവിൽ വരുമ്പോൾ അവരുടെ പ്രാർത്ഥനയ്ക്ക് സമയമായപ്പോൾ അവരെഴുന്നേറ്റ് നിന്ന് മുസ്ലിങ്ങൾ പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് അല്ലെങ്കിൽ ഖിബ്ലയ്ക്ക് നേരെ തിരിഞ്ഞ് നിസ്കരിക്കാൻ നിൽക്കുന്നതിൻ്റെ ആ ഒരു ശൈലിയിലല്ലാതെ കിഴക്കു ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് അവരതാ ആരാധന നിർവഹിക്കാൻ ഒരുങ്ങിയപ്പോൾ ചിലരെങ്കിലും ആരാധനയുടെ മഹത്വവും അതിൻ്റെ ആധികാരികതയും ചിന്തിച്ചുകൊണ്ട് അവരെ തടയാൻ ഒരുങ്ങിയ സമയത്ത് അവരെ വിട്ടേക്കൂ, അവരുമായുള്ള കരാറുകളായിട്ടില്ല. അവരെ ചർച്ച ചെയ്യുന്നതിൻ്റെ ഇടയിൽ അവരുടെ മതസ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കണമെന്ന് വളരെ വ്യക്തമായി പ്രഖ്യാപിച്ച നേതാവാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി. മാത്രമല്ല, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്ലാമിന്റെ ആളുകളല്ലാത്തവരൊക്കെ നശിക്കണം എന്ന ചിന്താഗതിയാണോ പരിശുദ്ധ ഇസ്ലാം വെച്ച് പുലർത്തിയത്? ഏറ്റവും വലിയ പ്രബോധനത്തിന്റെ ദൗത്യമേറ്റെടുത്ത പ്രവാചക പ്രവരർ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ
ആളുകളുടെ ആ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രയത്നിക്കാൻ നാം ഇറങ്ങുന്ന ആ പ്ലാറ്റ്ഫോമിൽ വെച്ച് വ്യത്യസ്ത തരത്തിലുള്ള ആളുകളെ കാണുമ്പോൾ അവരോട് മാന്യമായി പെരുമാറണമെന്ന് പഠിപ്പിച്ച ഏറ്റവും വലിയ അഫുവിന്റെ ആളാണ് ഹബീബായ മുത്ത് റസൂലുള്ളാഹി. അവിടുന്ന് പഠിപ്പിച്ചതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ രീതിശാസ്ത്രം. ആ രീതിശാസ്ത്രത്തിൽ ഒരു തരത്തിലും സഹിഷ്ണുതയ്ക്ക് വിരുദ്ധമായ, അസഹിഷ്ണുതയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നടപടിയും നമുക്ക് കാണാൻ കഴിയില്ല. ഞാൻ ഓർത്തു പോവുകയാണ്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു ഹദീസിൽ പറയുന്നു, ഇമാം നസായി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, മൻ ഖത്തല റജുലൻ മിൻ അഹ്ലി ദിമ്മ ലം യജിദ് റീഹൽ ജന്ന വ ഇന്ന റീഹഹ ലയൂജദ് മിൻ മസീറത്തി 70 ആമൻ. സുബ്ഹാനല്ലാഹ്, 70,000 വർഷത്തെ വിദൂരതയിലെത്തിപ്പിടിക്കുന്ന സ്വർഗീയ ആരാമത്തിന്റെ ആ പരിശുദ്ധ സുഗന്ധം പോലും, അതാ നമ്മെ ഒരിക്കലും ശല്യം ചെയ്യാത്ത, നമ്മുടെ മതത്തിൽപ്പെടാത്ത ഒരാളെ കൊല്ലുന്നവന് ലഭിക്കുകയില്ല എന്ന് വ്യക്തമായി ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ പരിശുദ്ധ ഇസ്ലാമിന്റെ പോരാട്ടങ്ങളൊക്കെ പരിശോധിച്ചു നോക്കിയാൽ വളരെ വ്യക്തമായി ധാർമ്മികതയ്ക്ക് വേണ്ടി ചോദ്യം ചെയ്യപ്പെടുന്ന സ്വാതന്ത്ര്യത്തിന്, അതിന്റെ തിരിച്ചുപിടിക്കലിന് വേണ്ടി അപ്പോഴും പടക്കളത്തിൽ ഇറങ്ങുമ്പോൾ വയസ്സായ ആളുകളെയും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും നിങ്ങളുടെ ആയുധത്തിന് വിധേയമാക്കരുതെന്ന് ലോകോത്തരമായി പ്രഖ്യാപിച്ച നേതാവാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മാത്രമല്ല, നിങ്ങൾക്കറിയുമോ, അതാ തുഫൈൽ ഇബ്ന് അംറുബ്ന് അംറുദ്ദൂസി എന്ന് പറയുന്ന സഹാബിയായ മനുഷ്യൻ, ആ സഹാബിയായ മഹാൻ അതാ ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ അടുക്കൽ വന്നു. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് വന്ന ഹദീസാണ്. എന്നിട്ട് വന്നു പറഞ്ഞു, അസത്തു വാബത്ത്, വലിയ ദോഷം ചെയ്ത് പരിശുദ്ധ സത്യത്തെക്കുറിച്ച് പ്രബോധനം നടത്തിയപ്പോൾ അതിനെ വിസമ്മതിച്ചുകൊണ്ട് വളരെ ധിക്കാരപരമായി പെരുമാറുന്നു, അള്ളാഹുവിന്റെ റസൂലെ അവർക്കെതിരെ അങ്ങ് പ്രാർത്ഥിക്കണം നബിയേ. തുഫൈൽ ഇബ്നു അംറു റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂല് അതാത് മുഴുവൻ കേട്ട ശേഷം പറഞ്ഞു, മോനെ, അള്ളാഹുമാറാകട്ടെ. മാത്രമല്ല, അവരെ കൊണ്ടുവരൂ എന്ന് പറഞ്ഞ് വളരെയധികം മയമായി സന്മനസ്സോടെ ആ സമൂഹത്തിന് വേണ്ടി, ഗോത്രത്തിന് വേണ്ടി ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദ്വാരക്കുകയാണ്. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ കാണാം, സഫീഫ് ഗോത്രത്തിനെതിരെ അനുസരണയില്ലാത്ത, ഇസ്ലാമിനെ ആകർഷിക്കാത്തൊരു വിഭാഗത്തിനെതിരെ ദ്വാരക്കണമെന്ന് പറഞ്ഞപ്പോൾ, അവർക്കെതിരെ ദ്വാരക്കാൻ പറഞ്ഞപ്പോൾ അവർക്ക് അനുകൂലമായി അവരെ പരിശുദ്ധ സത്യത്തിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിച്ചുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദ്വാരായിരുന്നു. നാം വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട വിഷയം, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന്റെ പോളിസി അല്ലാഹുവും റസൂലും പറഞ്ഞതാണ്. അർറഹ്മാനും അർറഹീമുമായ അല്ലാഹുവും ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന അന്ത്യപ്രവാചകരും പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന ഏറ്റവും വലിയ ശ്രേഷ്ഠ മനുഷ്യരും ഈ ലോകത്തോട് പ്രഖ്യാപിച്ചതിന് വിരുദ്ധമായി ഒരു ചലനങ്ങളെയും പരിശുദ്ധ ഇസ്ലാമിന്റെ അനുയായികൾക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല. എത്രത്തോളമാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ വീക്ഷണം നമുക്കെല്ലാവർക്കും അറിയാം. ഈ അടുത്ത കാലത്താണ് ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന, മുഖം വികൃതമാക്കുന്ന, അതാ ഉഗ്രതയുടെയും സ്ഫോടനാത്മകതയുടെയും പ്രതീകമായി പരിചയപ്പെടുത്തപ്പെട്ടത്. അവരിൽ നിന്നല്ല പരിശുദ്ധ ഇസ്ലാം പഠിക്കേണ്ടത്. പരമ്പരാഗതമായി അള്ളാഹുവിന്റെ ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ എല്ലാവരും ഇവിടെ കാഴ്ചവെച്ചത് എന്തെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്കറിയുമോ, പെരിങ്ങത്തൂരിൽ അടങ്ങിയിരിക്കുന്ന മഹാനായ വലിയവറുകൾ അലിയുൽ ബക്രി റളിയല്ലാഹു തആലാ അൻഹു, മഹാനവറുകളുടെ അടുക്കലേക്ക് ഒരു വേള അതാ അവിടുത്തെ ഹൈന്ദവ സുഹൃത്തുക്കൾ, അവരുടെ മഹർഷിമാർ, അവരുടെ മുനിമാർ, അവരുടെ നേതാക്കൾ വന്നുകൊണ്ട് പറഞ്ഞു, തങ്ങളെ, തങ്ങൾ ഇവിടുന്ന് പോകുന്നെന്നറിഞ്ഞല്ലോ, തങ്ങളെ, തങ്ങൾ പോകല്ല, ഈ നാട്ടിൽ ഐക്യവും സൗഹാർദ്ദവും
എല്ലാ വിഭാഗം ആളുകളും നല്ല സുഹൃബന്ധം പുലർത്തി ഐക്യത്തോടെ ജീവിക്കാൻ കാരണമായത് അങ്ങയുടെ ആത്മീയ നേതൃത്വമാണ് തങ്ങളെ. അതുകൊണ്ട് തങ്ങൾ ഇവിടെ നിന്ന് പോകരുതെന്ന് പറഞ്ഞപ്പോൾ മഹാനായ തങ്ങൾ പറഞ്ഞു, ഞാൻ പൊന്നാനിയിലേക്ക് പോകുന്നത് എനിക്ക് ഇബാദത്തിന് വേണ്ടിയാണ്. നിങ്ങളൊക്കെ സുഹൃത്തുക്കളെ സഹോദരങ്ങളെ പോലെ തന്നെ കഴിയുക. ഞാനൊന്ന് പോയി കുറച്ച് നാള് ഹൈ കോൺസെൻട്രേഷനിൽ ഏകാഗ്രമായ ഒരു ആരാധനാ കർമ്മത്തിന് വേദിയൊരുക്കി അവിടെ പോയി നിർവഹിച്ചു വരട്ടെയോ. ആ സമയത്ത് ഹൈന്ദവ മതത്തിന്റെ നേതാക്കൾ പറഞ്ഞു, തങ്ങളെ തങ്ങൾക്ക് ആരാധന നിർവഹിക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് പൊന്നാനിയിലേക്ക് പോകുന്നുവെങ്കിൽ നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങളുടെ പെരിങ്ങത്തൂരിലെ വലിയ ക്ഷേത്രം വേണമെങ്കിൽ നിങ്ങളെടുത്ത് പള്ളിയാക്കി ആരാധന നിർവഹിച്ചു കൊള്ളുക. ഞങ്ങൾ പരിസരത്തെ ചെറിയ അമ്പലങ്ങളിലേക്ക് പോയി ആരാധന നിർവഹിക്കാം. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും ഈ നാട് വിട്ട് പോകാൻ പാടില്ല. സുബ്ഹാനല്ലാഹ്. എന്താണ് മഹാനവർകൾ പ്രതികരിച്ചത്? നിങ്ങൾ എന്നോട് പറഞ്ഞതനുസരിച്ച് പൊന്നാനിയിലേക്ക് പോകാതെ ഇവിടുത്തെ വലിയ ക്ഷേത്രം നിങ്ങൾ നൽകി ഞാൻ പള്ളിയാക്കി ആരാധന നിർവഹിച്ചാൽ ആ ആരാധന നിർവഹിക്കുന്നതിന് പുണ്യമാക്കപ്പെട്ട സ്ഥലത്തിന് എന്തെങ്കിലും പവിത്രതയ്ക്ക് മോശമുണ്ടെന്ന് ഞാൻ സങ്കല്പിച്ചുകൊണ്ടല്ല, മറിച്ച് ഞാനങ്ങനെ ആരാധന നിർവഹിച്ചു കഴിഞ്ഞാൽ നാളെ ഒരു സമയത്ത് ഞാൻ ആരാധന നിർവഹിച്ച പള്ളിയാണെന്ന് മുസ്ലിങ്ങൾ വാദിക്കുകയും ഹിന്ദുക്കൾ അവരുടെ അമ്പലമായിരുന്നു എന്ന് പറഞ്ഞ് വാദിക്കുകയും ചെയ്തിട്ട് മനുഷ്യർ രണ്ട് സംഘമായി പിരിഞ്ഞ് പരസ്പര കലഹത്തിന് കാരണമായാൽ തീർച്ചയായും അത് എനിക്ക് സഹിക്കുന്ന കാര്യമല്ല. കുലൂ തക്ബീർ. വളരെ വ്യക്തമായി ആലോചിക്കുക. അന്നത്തെ കാലഘട്ടത്തിൽ ആരും ചോദ്യം ചെയ്യാനില്ലാത്ത വലിയ നേതൃത്വമായിരുന്ന സമയത്ത് മഹാനായ പെരിങ്ങത്തൂരിലെ ശേഖവറുകൾ കൊടുത്ത മറുപടി അതായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തങ്ങളവറുകൾ പറഞ്ഞത് അങ്ങനെയാണ്. മാത്രമല്ല, നിങ്ങൾക്കറിയുമല്ലോ വാണിദാസ് ഇളയാവൂർ അദ്ദേഹത്തിന്റെ ഒരു ലേഖനത്തിൽ കൊടുക്കുകയുണ്ടായി. എന്താണ്? അതാ പുറത്തിയിൽ ഇറങ്ങിയിരിക്കുന്ന മഹാനായ ഷഹീദവറുകൾ, ആ ഷഹീദവറുകളുമായി ബന്ധപ്പെട്ട ഒരു സംഭവം. അദ്ദേഹം പോർച്ചുഗീസുകാരുടെ കപ്പലിൽ എല്ലാ വിഭാഗം മതക്കാരായ ആളുകളെയും കേരളക്കരയിൽ കോഴിക്കോടിന്റെ തുറമുഖത്ത് പിടിച്ച് അവരെ ബന്ദികളാക്കിയിട്ടിരിക്കുന്നു എന്ന വിവരം കേട്ടപ്പോൾ മഹാനായ മൂസാംകുട്ടി ഷഹീദ് റളിയല്ലാഹു തആല അൻഹു അങ്ങോട്ട് പുറപ്പെടുകയാണ്. അന്ന് മഹാന്മാരുടെ അത്രയും വലിയ ജാഗ്രതയായിരുന്നു ഈ സമൂഹത്തെ രക്ഷപ്പെടുത്താൻ. അവരാണ് യഥാർത്ഥ നവോത്ഥാന നായകർ. അങ്ങനെ പോകുമ്പോൾ അതാ വഴിയിൽ മുണ്ടയാടനെ കാണുകയാണ്. മുണ്ടയാടൻ എന്ന് പറയുന്ന താഴ്ന്ന ജാതിക്കാരനായ മനുഷ്യൻ വഴിയിൽ നിന്നുകൊണ്ട് വിളിക്കുന്ന സമയത്ത് ആ മുണ്ടയാടൻ ചോദിച്ചു, പ്രഭോ അവിടുന്ന് എങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത്? പോർച്ചുഗീസുകാരുടെ കപ്പലിൽ ബന്ദിയാക്കപ്പെട്ട ഒരു വിഭാഗം ആളുകളെ മോചിപ്പിക്കാനാണ് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ മുണ്ടയാടൻ ചോദിച്ചു, ഞാനും കൂടെ വരട്ടെയോ? മുണ്ടയാടന് മഹാനായ പുറത്തിയിൽ ഷഹീദവറുകൾ അനുമതി കൊടുക്കുകയാണ് കൂടെ വരാൻ. അങ്ങനെ രണ്ടുപേരും കൂടി പോയി അവിടെ ചെന്ന് പോർച്ചുഗീസുകാരാൽ അതാ തടവിലാക്കപ്പെട്ട ആളുകളെ ജാതി മതഭേദമന്യേ, മതം നോക്കാതെ ജാതി നോക്കാതെ അവരെ മോചിപ്പിക്കുകയാണ്. മോചിപ്പിച്ചു കഴിഞ്ഞപ്പോൾ സുബ്ഹാനല്ലാഹ്, ഉറക്കമായിരുന്ന പോർച്ചുഗീസ് കൊള്ളക്കാർ അവർ ഉടനെ ഉണർന്നു പ്രവർത്തിക്കുകയും രണ്ടുപേരെയും അരുങ്കൊല ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഷഹീദായ സമയത്ത് കോഴിക്കോടിലെ മുസ്ലിം പ്രമാണിമാർ മഹാനായ ഷേഖവറുകളുടെ ജനാസയെടുത്ത് മയ്യത്ത് കട്ടിലിൽ വെച്ച് അതാ കൊണ്ടുപോകാൻ ഒരുങ്ങുകയാണ്. കണ്ണൂരിലേക്ക് പുറത്തിയിലേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങുമ്പോൾ ആ ജനാസക്കട്ടിൽ ഉയരുന്നില്ല. ആ സമയത്ത് ഒരു അശരീരി കേട്ടു, എഴുതുന്നത് മഹാനായ ഷെയ്ഖുന ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദല്ല, അതുപോലെ തന്നെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദല്ല, മറിച്ച് എഴുതുന്നത് ആരാണ്? വാണിദാസ് ഇളയാവൂർ എഴുതുകയാണ്. ഒരു അശരീരി കേൾക്കുകയാണ്. എന്താണ് അശരീരി എന്നറിയുമോ? നിങ്ങൾ എന്നെ മാത്രം സ്വീകരിച്ച് എന്റെ കൂടെ വന്ന മുണ്ടയാടന്റെ ഡെഡ് ബോഡി പോർച്ചുഗീസുകാരന് വികൃതമാക്കാൻ വിട്ടുകൊടുത്ത് എന്നെ മാത്രം കൊണ്ടുപോവുകയാണോ?
അശരീരിക്ക് മുന്നിൽ അനുസരണയോടെ മുസ്ലിം പ്രമാണിമാർ കോഴിക്കോടിന്റെ തുറമുഖത്ത് വെച്ച് ആ ജനാസക്കട്ടിലെടുക്കും മുമ്പ് മുണ്ടയാളന്റെ ഡെഡ് ബോഡി ആദരപൂർവ്വം എടുത്ത് അവരുടെ മതക്കാരായ ആളുകളെ ഏൽപ്പിച്ചു കൊടുത്ത ശേഷം അതാ പൂ പോലെ ഉയർന്നു വരുന്ന മയ്യത്ത് കെട്ടിൽ കറാമത്തിന്റെ ഉടമയായ പുറത്തിയിലെ ശഹീദവർഗളെയും കൊണ്ട് കണ്ണൂരിലേക്ക് തിരിച്ചു യാത്രയായി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ആലോചിക്കുക. വനിതാ സലയാമൂര് പറയുന്നു, ഈ സൗഹൃദത്തിന്റെ അന്തരീക്ഷത്തിന് നേതൃത്വം കൊടുത്തത് തൊട്ടുകൂടായ്മയുടെയും തീണ്ടിക്കൂടായ്മയുടെയും വർണ്ണവിവേചനത്തിന്റെയും കറുത്ത അധ്യായത്തിന് നടുവിൽ പ്രഭാപൂരിതമായ ജ്വാലയായി പടർന്ന പരിശുദ്ധ ഇസ്ലാമിന്റെ മഹാന്മാരായ സൂഫിവര്യന്മാരാണെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്ലാമിക സമൂഹത്തിന് പരമ്പരാഗതമായി പരിശോധിച്ചു നോക്കിയാൽ എവിടെയും സഹിഷ്ണുതയ്ക്ക് അല്ലാതെ അസഹിഷ്ണുതയ്ക്ക് കൂട്ടുനിൽക്കുന്നതായി നമുക്ക് കാണാൻ കഴിയില്ല. പരിശുദ്ധ ഇസ്ലാമിന്റെ ആത്യന്തിക സത്യമായ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പ്രചരിപ്പിച്ച അത്തൗഹീദ്, പരിശുദ്ധമായ ഏകദൈവ വിശ്വാസത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ വിശ്വസിക്കുന്നവരാണ് നാം. ആ വിശ്വാസത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെ അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ വളരെ വ്യക്തമായി കാത്തുസൂക്ഷിച്ചുകൊണ്ട് മറ്റുള്ളവരെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന മഹാന്മാരായ പണ്ഡിതന്മാർ സാദാത്തുക്കൾ അവരാണ് ഈ മതത്തെയും മതത്തിന്റെ അനുയായികളെയും നയിച്ചു പോരുന്നത്. അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട മുഹീസുന്ന പൊന്മള ഉസ്താദ് അവർകൾ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. സമസ്ത എന്ന വടവൃക്ഷമായ പണ്ഡിത സഭയുടെ കാര്യദർശിയാണ്. അള്ളാഹു തആല റാഹത്ത് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ഏത് ചരിത്രത്തിന്റെ പിൻബലമെടുത്ത് പരിശോധിച്ചാലും നമുക്ക് വ്യക്തമാകാൻ കഴിയുന്നത് മറ്റുള്ളവരോട് അസഹിഷ്ണുതയും അസ്വാരസ്യവും പുലർത്തിയല്ല ഒരു കാലത്തും പരിശുദ്ധ ഇസ്ലാമിനെ പ്രചരിപ്പിച്ചിട്ടുള്ളത് എന്ന് വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഭാഗം കൂടുതൽ വിശദീകരിക്കുന്നില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്തായ മജ്ലിസുകളിൽ നിരന്തരമായി നടന്ന സംഭവങ്ങളെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ പരിശുദ്ധ ഖുർആനിൽ തന്നെ കടുകട്ടിയായ സ്വഭാവത്തിന്റെ ഉടമയാണെങ്കിൽ തങ്ങളെ ചുറ്റുപാടും ഇങ്ങനെ അനുയായി വൃന്ദത്തിന്റെ ആധിക്യമുണ്ടാകുമായിരുന്നില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സമാധാനത്തിന്റെയും ശാന്തിയുടെയും ദൂതരായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങേയറ്റം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതിന് മാനദണ്ഡമായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം മനസ്സിലാക്കുക, ഒരു വേള അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുക്കൽ അതാ ഒരു പുരോഹിതൻ വരികയാണ്. അദ്ദേഹം പൂർവ്വ വേദങ്ങളിൽ വലിയ ജ്ഞാനമുള്ളയാളാണ്. പക്ഷേ അതൊന്നും പറയാതെ നബിതങ്ങളുടെ മുമ്പിലേക്ക് എങ്ങനെയെങ്കിലും ഇവരെ ഒന്ന് മനസ്സിലാക്കണം എന്ന് കരുതി വരുമ്പോൾ പൊന്നാര ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശറഫാക്കപ്പെട്ട മുഖത്തേക്ക് നോക്കി, ആ മുഖത്ത് നോക്കിക്കൊണ്ട് അദ്ദേഹം പറയുകയാണ്, ഞാൻ ആ മുഖത്ത് നോക്കിയപ്പോൾ തന്നെ പൂർവ്വവേദങ്ങളിൽ എനിക്കുള്ള വിവരങ്ങൾ വെച്ചുകൊണ്ട് ഞാൻ പരിശോധിച്ചിടത്തോളം വലിയ പ്രവാചകരുടെ എല്ലാ ലക്ഷണങ്ങളും എനിക്കവിടെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. പക്ഷേ അതാ ആ പറയുന്ന സ്ഥലത്ത് നേരെ മുഖത്ത് നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയാത്ത ചില കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, വിവരക്കേടിനെ സഹിഷ്ണുത കൊണ്ട് ജയിക്കുന്നയാളായിരിക്കും പ്രവാചകൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, വിവരക്കേട് അധികമാകുമ്പോൾ ആ സഹിഷ്ണുതയ്ക്ക് കുറവല്ല വരിക, ആ സഹിഷ്ണുത കൂടുതലായി കാണുന്നു എന്നതാണ് പ്രവാചകരുടെ ലക്ഷണമായി പൂർവ്വവേദങ്ങളിൽ പറഞ്ഞു കേട്ടത്. ആ ലക്ഷണം വെച്ചുകൊണ്ട് ഞാൻ അവിടെ ചെന്ന് നോക്കുമ്പോഴാണ് എനിക്ക് അവിടുത്തെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അത്ഭുതകരമായ നുബുവത്തിന്റെ അലാമത്ത് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ലം യബഖ ശൈഉൻ മിൻ അലാമത്തിൻ നുബുവത്തി ഇല്ലാ വഖദ് അറഫ്തുഹ ഫീ വജ്ഹി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന നദർതു ഇലൈഹി ഇല്ലാ സനതൈൻ. അതാ രണ്ട് കാര്യങ്ങൾ ഒഴികെ വലാ യസീദുഹു ശിദ്ദത്തുൽ ജഹ്ലി അലൈഹി ഇല്ലാ ഹിൽമ. അതുപോലെ ആ ജഹ്ല് കൂടി വരുമ്പോൾ ആ ഹിൽമ കൊണ്ടാണ് നേരിടുന്നത്. ഈ രണ്ട് ലക്ഷണം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതിന് ചില ഇടപാടുകൾ നടത്തിയെങ്കിലേ മനസ്സിലാവൂ. അതുകൊണ്ട് തന്നെ ഞാനൊരു തുക ഏൽപ്പിക്കുകയും ആ തുക ഏൽപ്പിച്ചിട്ട് ഇന്ന ദിവസം കിട്ടണമെന്ന് പറയുകയും ചെയ്തു.
ആ ദിവസമാകുമ്പോഴേക്ക് കൊടുക്കാൻ സമയമാകും മുമ്പ് വെളുപ്പിനെ വന്നിട്ട് ഞാൻ ചോദിച്ചു, എന്താ വാക്ക് പറഞ്ഞാൽ പാലിക്കാനൊന്നും പറഞ്ഞുകൂടെ, ഇന്ന് തരാനുള്ള തുക എന്തുകൊണ്ട് നിങ്ങൾ തരാതെ ഇവിടെ കുത്തിയിരിക്കുന്നു എന്ന് പ്രവാചക സവിധത്തിൽ വന്ന് അരുതായ്മയുടെ ചോദ്യം ചോദിക്കുകയാണ്. ആ സമയത്ത് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു ആകുന്ന ധീരനായ പിൽക്കാലത്ത് 35 ലക്ഷം ചതുരശ്ര മൈൽ വിസ്തീർണമുള്ള ഇൻഡീസ് വരെ നീണ്ടുകിടന്ന സാമ്രാജ്യത്തിന്റെ അധിപനായും ലോകോത്തരമായൊരു ഭരണാധികാരിയായും ഉയർന്ന ആ മഹാനായ ഖലീഫ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞു, പ്രവാചക സവിധത്തിൽ മര്യാദകേട് സംസാരിച്ചാൽ, അഭിമുഖ സംഭാഷണത്തിൽ അനാവശ്യമായ പ്രയോഗങ്ങൾ നടത്തിയാൽ ഇവിടെ നല്ലതുപോലെ തിരിച്ചു പോകുമെന്ന് പ്രതീക്ഷിക്കണ്ട. ഉമറിൽ നിന്ന് പ്രതീക്ഷിച്ച വർത്തമാനം തന്നെ വന്നു. യഥാർത്ഥത്തിൽ ഇയാൾ ചെയ്തതും തെറ്റായിരുന്നു. അന്നത്തെ ഒരു ദിവസം അവസാനിച്ചിട്ട് ചോദിക്കുമെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. അന്ന് വെളുപ്പിനെ വന്നിട്ടാണ് തിരിച്ചു ചോദിക്കുന്നത്. ആ സമയത്ത് ഇത് കേട്ടുകൊണ്ട് പുഞ്ചിരിച്ച ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പ്രതിവചിച്ചു, ഉമറെ, ഇയാൾ ഇത്രയും വലിയ നന്ദി കേട് കാണിച്ചപ്പോൾ, അല്ലെങ്കിൽ മര്യാദ കേട് കാണിച്ചപ്പോൾ നിനക്ക് ഈ രീതിയിലായിരുന്നില്ല ഇടപെടേണ്ടിയിരുന്നത്. എന്നോട് ചോദിക്കാമായിരുന്നു പ്രവാചക പ്രഭോ, ആ വാങ്ങിയ സംഗതി കൃത്യസമയത്തോ അല്ലെങ്കിൽ തലേന്നോ അങ്ങ് കൊടുത്തിരുന്നെങ്കിൽ ഇവന്റെ ഈ ചോദ്യം ഒഴിവാക്കാമായിരുന്നില്ല പ്രവാചകരെ. അതുപോലെ ഇവനോട് ചോദിക്കണം, ഒരു സാധനം കൊടുത്താൽ അന്നത്തെ ദിവസം അവസാനിക്കുന്നതിന് മുമ്പ് തിരിച്ചു വന്ന് ചോദിക്കുന്നത് മര്യാദ കേടല്ലേ? ചോദിച്ചാൽ തന്നെ മര്യാദയുടെ ആമുഖം നടത്തിയിട്ടല്ലേ നീ ചോദിക്കേണ്ടിയിരുന്നത്? ഉമറെ, ഇങ്ങനത്തെ സംഭാഷണമായിരുന്നു ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചത് ഉമറെ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, ഇയാളുടെ 20 ദീനാറുണ്ടല്ലോ അങ്ങോട്ട് വിളിച്ചു കൊണ്ടുപോയി നീ തന്നെ കൊണ്ടുപോയി കൊടുക്കുമോനെ. സുബ്ഹാനല്ലാഹ്, ആ കൊടുത്ത തുക തിരിച്ചേൽപ്പിക്കാൻ എല്ലാം റെഡിയായിരുന്നു. പ്രവാചകരുടെ സമക്ഷത്തിൽ ഒരു തകരാറുമില്ല. പ്രവാചകർ അത് കൊടുക്കാൻ ഒരു അമാന്തവും കാണിക്കുന്ന നേതാവുമല്ല. അതേസമയം അനാവശ്യമായി വന്ന് അങ്ങനെ ചൂടായി ചോദിച്ച് അതാ കൊണ്ടുപോയി ഒരു കാരക്കയുടെ 20 സാഴുകൂടി ഇയാൾക്ക് അധികം കൊടുക്കാനും പറയുകയാണ്. സുബ്ഹാനല്ലാഹ്, കുത്തിന് പിടിക്കുന്ന മാതിരി നബിതങ്ങളെ രാവിലെ ഷറ്റാക്ക് ചെയ്തുകൊണ്ട് ചോദിച്ച ഒരാളോട് വളരെ മര്യാദയായി പെരുമാറി അയാൾക്ക് കൊടുക്കാനുള്ളത് കൊടുക്കൂ എന്ന് മാത്രമല്ല, 20 സാഴ് തമ്രും കൂടി എസ്പെഷ്യലി അഥവാ അല്ലെങ്കിൽ എക്സ്ട്രാ ആയി കൊടുക്കാൻ അതാ പറഞ്ഞു കൊടുത്തു വിടുകയാണ്. അങ്ങനെ സെയ്ദ് എന്നവർ പറയുകയാണ്, അദ്ദേഹത്തിന്റെ കൂടെ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരു കൊച്ചു കുട്ടിയെ പോലെ അനുസരിച്ച് വരികയാണ്. അങ്ങനെ വന്നിട്ട് എനിക്കിതാ തരാനുള്ളത് തിരിച്ചു തന്നു. പോരാനൊരുങ്ങുമ്പോൾ 20 സാഴ് തമ്ര കാരക്ക കൂടി അധികം പാഴ്സൽ ചെയ്ത് ഒരു സമ്മാനമായി തരികയാണ്. ആ സമയത്ത് ഉമറിനോട് ഞാൻ ചോദിച്ചു, അല്ല ഉമറെ, എന്റെ കയ്യിൽ നിന്ന് മേടിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു സിയാദത്ത് എനിക്ക് എന്തിനാണ്? അപ്പോൾ പറഞ്ഞു, ആ സിയാദത്ത് നിങ്ങൾക്ക് തരാൻ പ്രവാചക പ്രവരർ എന്നോട് പറഞ്ഞുപോയി, പറഞ്ഞില്ലെങ്കിൽ ഞാൻ തരുമായിരുന്നില്ല. അപ്പോൾ ഉമറിനോട് ചോദിച്ചു, നിങ്ങൾ നേരത്തെ പറഞ്ഞ ധൈര്യത്തിന്റെ വാക്കുകളും നിലപാടുകളും എവിടെ? എന്തുകൊണ്ടാണ് അതൊന്നും പറയാതെ ഇത്ര അനുസരണയോടെ ഈ വിഷയത്തിൽ ചോദ്യം ചോദിച്ച് ഇതാ ഇങ്ങനെ കൃത്യമായി തിരിച്ചു തരുന്നതെന്ന് ചോദിച്ചപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അമറനി റസൂലുള്ളാഹി, ഒന്നുകൂടി, അമറനി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് കൽപ്പിച്ചു. അള്ളാഹുവും റസൂലും കൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് ഒരു മാറ്റവും വരുത്താൻ നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഒരവകാശവുമില്ല. അതുകൊണ്ട് തന്നെ ഞാനത് കൽപ്പിച്ചതുപോലെ അനുസരിക്കുകയാണ്. ഉടനെ തന്നെ അദ്ദേഹം ഉമർ റളിയല്ലാഹു അൻഹു എന്നെ മുഖത്ത് നോക്കി ചോദിച്ചു, നിങ്ങൾ അറിയുമോ ഞാൻ ആരാണെന്ന്? ഉടനെ തിരിച്ചു ചോദിച്ചു, ആരാണ് നിങ്ങൾ? ഞാൻ സൈദാണ്. സൈദാണ് ഞാൻ എന്ന് പറഞ്ഞപ്പോൾ അതാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ വ്യക്തമായി ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ കാവൽക്കാരനായ അതാ
ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, അൽ ഹബർ, പുരോഹിതനായ സയ്യിദ് ഇബ്നു സഹിയയാണോ നിങ്ങൾ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതെ, പുരോഹിത പ്രഭുവായ സയ്യിദ് ഇബ്നു സഹിയയാണോ നിങ്ങൾ? ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ ഇത് നേരത്തെ പറഞ്ഞില്ല? അപ്പോൾ പറഞ്ഞു, ഞാൻ പ്രവാചക പ്രവരരെ മുൻപാല വേദഗ്രന്ഥങ്ങളിൽ നിന്ന് വായിച്ചിട്ട് 200,000 പഠിക്കാൻ അവസാനം ഞാനൊരു കടുങ്കൈ ചെയ്തതാണ് ഉമറേ. എനിക്കിങ്ങനെ ഒരിടപാട് നടത്തിയല്ലാതെ മുഹമ്മദ് നബിയുടെ സ്വഭാവം എനിക്ക് മനസ്സിലാകുമായിരുന്നില്ല. ജഹിൽ വിവരക്കേട് സംഭവിച്ചാൽ അതിന് വിരുദ്ധമായി സംഭവിക്കുന്നത് വിവരക്കേടാണോ? അതിനു വേണ്ടി വിവരക്കേട് കൊണ്ടാണോ നേരിടേണ്ടത്? അല്ല അല്ല. ഇത് തിന്മയെ നന്മ കൊണ്ട് പ്രതികരിക്കണം. പറയുക മാത്രമല്ല, അത് പ്രാവർത്തികമാക്കിയ 100 പൂമേനിയാണ് മുഹമ്മദ് മുസ്തഫ. ചോദിച്ചപ്പോൾ ചോദിച്ചു വന്ന ഞാൻ കാണിച്ച മര്യാദകേടിന് സഹിഷ്ണുത കൊണ്ടാണ് പ്രതികരിച്ചത്. പോരാ, രണ്ടാമതും എന്നോട് കാണിച്ചത് 20 അധികം തന്നുകൊണ്ട് വലിയ ഔദാര്യമാണ്. അതുകൊണ്ട് ഉമറേ, ഞാൻ വളരെ വ്യക്തമായി മനസ്സിലാക്കുന്നു, ഇത് പ്രവാചകർക്കല്ലാതെ ഇത് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഈ ഹിൽമിനല്ലാതെ ഒരിക്കലും അംഗീകാരം കൊടുക്കാൻ കഴിയില്ല. ഉമറേ, നിങ്ങളെ ഞാൻ സാക്ഷിയാക്കുന്നു, മാത്രമല്ല, അതാ എന്റെ സ്വത്തിന്റെ നേർ പകുതി. എന്റെ സ്വത്തിന്റെ പകുതി എന്ന് പറഞ്ഞാൽ ഞാൻ വലിയ സമ്പത്തിന്റെ ഉടമയാണ്, വലിയ അധികരിച്ച സ്വത്തിന്റെ ഖജാനയുടെ സൂക്ഷിപ്പുകാരനാണ്. അതുകൊണ്ട് തന്നെ വലിയ സമ്പന്നനായ എനിക്ക് ഉള്ള മാലിന്റെ പകുതി സദഖത്തുൻ അലാ ഉമ്മത്തി സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി തങ്ങളുടെ ഉമ്മത്തിന്റെ മേൽ സദഖയായി പ്രഖ്യാപിക്കുന്നു എന്ന് ആ ലോകം അറിഞ്ഞ പുരോഹിതൻ, വലിയ സമ്പന്നനായ കോടീശ്വരൻ അവിടെ വച്ച് പ്രഖ്യാപിക്കുകയും എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നമുക്ക് പെട്ടെന്ന് റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് പോകാം. അങ്ങനെ ഉമറും സയ്യിദും കൂടി റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക് പോകുകയും അതാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇസ്ലാമിനെ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ കാണിച്ചു തന്ന മാതൃക ആയുധത്തിൻ്റെതല്ല, ഭീകരവാദത്തിൻ്റെതല്ല, അസഹിഷ്ണുതയുടേതല്ല, അനാവശ്യം തിരിച്ചു പറയുക എന്നതല്ല, തിന്മയ്ക്ക് നന്മ കൊണ്ടല്ലാതെ പ്രതികരിക്കരുതെന്ന തത്വം അത് പാലിക്കാതെ പോകണമെന്നല്ല, വളരെ ശക്തമായി ആ അച്ചടക്കങ്ങളെ സൂക്ഷിച്ചുകൊണ്ട് നിൽക്കണമെന്ന് പഠിപ്പിച്ചുവെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം വ്യക്തമായി മനസ്സിലാക്കുക, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്. അതേപോലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഫാ കുന്നിൽ ഒരിക്കൽ കയറുമ്പോൾ അതാ അൻസാറുകൾ വന്നിട്ട് അവരെല്ലാവരും വന്ന് അവര് തവാഫുമായി കൂടെ കയറിയപ്പോൾ അബൂ സുഫിയാൻ ഒരു കാലത്ത് പരിശുദ്ധ ഇസ്ലാമിന്റെ ശാസ്ത്രവചേരിയിൽ അധ്യക്ഷ സ്ഥാനം വഹിച്ച, അന്ന് പരിശുദ്ധ ഇസ്ലാമിലേക്ക് വരാത്ത അബൂ സുഫിയാൻ ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് അവിടെ നിന്നുകൊണ്ട് പ്രഖ്യാപിക്കുകയാണ്, അതാ വളരെയധികം ഖുറൈശികളുടെ കഥ കഴിഞ്ഞുപോയി എന്ന നിലക്ക് പ്രഖ്യാപിക്കുമ്പോൾ അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതെന്താ? പ്രതിഭാഗത്തു നിൽക്കുന്ന അമുസ്ലിമായാളോ വേണ്ട ഇസ്ലാമിനെ എതിർക്കുന്നയാളോ ആയാലും അയാളുടെ റാങ്കിനെ അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ പുന്നാര നബി തങ്ങൾ പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അതാ ഖുറൈശികളുടെ അന്തകനായിട്ടൊന്നുമല്ല ഞാൻ വന്നത്, ആരെങ്കിലും അബൂ സുഫിയാൻ ഇപ്പൊ പറഞ്ഞ വാക്ക് കേട്ടല്ലോ
അബൂ സുഫിയാന്റെ വാക്കിൽ ആബു സുഫിയാന്റെ വാക്കിലുള്ള സർവാശങ്കകളും അകറ്റിക്കൊണ്ട് ഉത്കണ്ഠകളെ ദൂരെ ഇറക്കിക്കൊണ്ട് വ്യക്തമായി പറഞ്ഞു, അബൂ സുഫിയാന്റെ വീട്ടിൽ കയറുന്നവർ ആമിനാണ്, നിർഭയത്വമുള്ളവരാണ്. മാത്രമല്ല, വമൻ അൽഖസ്സിലാഹ ഫഹു ആമിൻ, ആയുധം താഴെ വെച്ച് സമാധാനത്തിന്റെ സന്ധി ഉറപ്പിക്കുന്നവർ അവരും അതാ ആമിനാണ്, അവരും നിർഭയത്വമുള്ളവരാണ്, പേടിക്കേണ്ടതില്ല. വമൻ അഗ്ലഖ ബാബഹു ഫഹുവ ആമിനുൻ, ഞങ്ങളൊരു പ്രശ്നത്തിനുമില്ല കുഴപ്പത്തിനുമില്ലെന്ന് പറഞ്ഞ് വാതിലടയ്ക്കുന്നവരുണ്ടോ അവരും നിർഭയത്വമുള്ളവരാണ്, ഒന്നുകൊണ്ട് പേടിക്കേണ്ടതില്ല. ഖുറൈശികളുടെ അന്തകനായിട്ടല്ല വന്നത് എന്ന് പ്രഖ്യാപിക്കുകയും ആ ഖുറൈശികൾ അംഗീകരിക്കുന്ന അബൂ സുഫിയാന്റെ ലീഡർഷിപ്പ് അയാൾ നമ്മുടെ മതത്തിൽപ്പെട്ടയാളല്ലെങ്കിലും അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്തു എന്നതാണ് ഇസ്ലാമിന്റെ പ്രഖ്യാപനത്തിൽ ഇതിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതാണ് അബൂ സുഫിയാൻ എന്നവർ ഇസ്ലാമിലേക്ക് വരാൻ കാരണമായ സംഭവമായി പറയപ്പെടുന്നതെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പൊന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതാ യഹൂദിയുടെ ജനാസ പോകുന്ന സമയത്ത് എഴുന്നേറ്റു നിന്ന് അതാ അപ്പോൾ അവർ അനുയായികൾ പറഞ്ഞു, നബിയെ, ഇതൊരു ജൂതന്റെ ജനാസയാണ് പോകുന്നത്. അല്ല, അങ്ങനെ ജൂതന്റെ ജനാസയാണെന്ന് പറഞ്ഞാൽ അതൊരു മനുഷ്യന്റെ ജനാസയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് റസൂലുള്ളാഹി പ്രതികരിച്ചെങ്കിൽ, പൊന്നാര ഹബീബിനെ സംബന്ധിച്ച് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അനസ് റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു, ഖാല കാന ഗുലാമുൻ യഹൂദിയുൻ യഖ്ദുമുൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫമരിദ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖിദ്മത്തെടുത്തിരുന്ന ഒരു ജൂതനായ കുട്ടിയുണ്ടായിരുന്ന ഒരു അടിമ. ആ കുട്ടി രോഗമായി ആ സഹായിയായ ഖാദിമായ ജൂതൻ രോഗമില്ലാതെ രോഗമായി കിടക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടേക്ക് ചെന്നിട്ട് ആ കുട്ടിയുടെ അടുക്കൽ ഇരുന്നിട്ട് ശാന്തിയുടെ സമാധാനത്തിന്റെ വാക്കുകൾ പറഞ്ഞു കൊടുത്തിട്ട്, ആ കുഞ്ഞ് നാളെ പരലോകത്ത് നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് നബി തങ്ങൾ പറഞ്ഞു, അസ്ലിം, മോനെ, ഇപ്പോഴെങ്കിലും നിനക്ക് ഇസ്ലാമിനെ ഒന്ന് പരിചയപ്പെട്ടുകൂടെ. ആ സമയത്ത് ഈ കുട്ടി പൊന്നാര റസൂലുള്ളാഹിന്റെ ഖാദിമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പ്രത്യേകമായ എല്ലാ മഹത്വവും അറിയുന്നയാള് തന്നെയായിരുന്നു. അതേ നബി തങ്ങൾക്ക് ഹിദുമത്തെടുത്തയാളല്ലേ. അതുകൊണ്ട് തന്നെ നബി തങ്ങൾ പറഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. പക്ഷേ ഗോത്ര കലഹങ്ങളുടെയും അതേ വലിയ ഗോത്ര മഹിമകളുടെ പേര് പറഞ്ഞ് പോരാട്ടം നടത്തുന്ന അറബി ലോകത്ത് വെച്ചുകൊണ്ട് വാപ്പ പറയാതെ ഞാനിപ്പോഴാകുന്നത് പണ്ട് പറഞ്ഞതുപോലെ ആക്ഷേപത്തിനിരയാകുമോ എന്ന് കരുതി ആ കുട്ടി അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുനാവിൽ നിന്ന് ലോകത്തെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ സത്യമങ്ങ് പറഞ്ഞു കൊടുത്തപ്പോൾ, അല്ലാഹുവിന്റെ മതത്തെ കുറിച്ച് പറഞ്ഞു കൊടുത്തപ്പോൾ, അവന്റെ വാപ്പ അടുത്തുണ്ടായിരുന്നു, ആ വാപ്പയുടെ അടുക്കലേക്ക് ഇവൻ ഇങ്ങനെ നോക്കുകയാണ്. നബി തങ്ങൾ പറയുന്നതിന് പ്രതികരിക്കുന്നത് എങ്ങനെ എന്ന നിലക്ക് നോക്കുമ്പോ, ഫഖാല ലഹു, ആ വാപ്പ മകനോട് പറഞ്ഞു, അത്തിഹൽ അബുൽ ഖാസിമി സല്ലല്ലാഹു അലൈഹി വസല്ലം, അബുൽ ഖാസിം മുഹമ്മദുർ റസൂലുള്ളാഹി, സദസ്സിനനുസരിച്ച് സലാത്തിന്റെ മുദ്രാവാക്യം വരട്ടെ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അനുസരിക്കുമോനെ, ഫഅസ്ലമ, ആ കുഞ്ഞ് ഇസ്ലാമിലേക്ക് വന്നു. ഫഖറജൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ യഖൂൽ, നബി തങ്ങൾ പരിശുദ്ധമായ തിരുനാവ് കൊണ്ട് സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും വാചകങ്ങൾ ഇപ്രകാരം ഉരുവിട്ടു, അൽഹംദുലില്ലാഹില്ലദീ അൻഖദഹു മിനന്നാർ, നരകത്തിൽ നിന്ന് ഈ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി അല്ലാഹുവിന് പരിശുദ്ധി, അല്ലാഹുവിന് സർവസ്തുതിയും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇറങ്ങിയ സംഭവം ഇമാം ബുഖാരി അവിടുത്തെ
പരിശുദ്ധമായ സഹീഹിൽ രേഖപ്പെടുത്തുന്നുവെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതാ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ചത്, ഖദ് ജാഅകും ബസായിറു മിൻ റബ്ബികും ഫമൻ അബ്സറ ഫലിനഫ്സിഹി വമൻ അമിയ ഫഅലൈഹാ വമാ അന അലൈക്കും ബിഹഫീദ്. അല്ലാഹുവിന്റെ ഹബീബാണ് എല്ലാ പ്രത്യേകമായ തത്വജ്ഞാനങ്ങളുടെയും എല്ലാവിധ ധർമ്മോപദേശങ്ങളുടെയും ഉൾക്കാഴ്ചകളുടെയും വീക്ഷണങ്ങളുടെയും എല്ലാ തത്വങ്ങളുടെയും നായകർ അവരാണ്. അവര് കാഴ്ചവച്ച രീതിശാസ്ത്രവും നീതിശാസ്ത്രവുമാണ് പരിശുദ്ധ ഇസ്ലാമിൻ്റെതെങ്കിൽ ഇസ്ലാം പഠിപ്പിക്കുന്നത് സഹിഷ്ണുതയുടെ പര്യായമായി ജീവിക്കണമെന്നാണ്. ഞാൻ എൻ്റെ സംസാരം ചുരുക്കുകയാണ്. ബഹുമാനപ്പെട്ട ബായാർത്ഥങ്ങൾ അവർകൾ അവിടുത്തെ പ്രാർത്ഥനയിൽ അണിചേരാൻ ഒരുമിച്ച് കൂടിയ നമുക്ക് സന്തോഷകരമായി. ഇപ്പോൾ ഇവിടെ ഉടനെ എത്തും പ്രിയപ്പെട്ട സഹോദരങ്ങളെ. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നാം മനസ്സിലാക്കേണ്ടത്, പരിശുദ്ധ ഇസ്ലാമിന്റെ ഈ ചരിത്രം നാം അയവിറക്കുമ്പോൾ അനാവശ്യമായ ഒരു ബഹളത്തിനും ഒരു കുഴപ്പത്തിനും നിൽക്കേണ്ടവരല്ല. നിങ്ങൾക്കറിയുമോ, ഖലീഫമാർ നാലു പേർ കഴിഞ്ഞ ശേഷം പിന്നെയും ചില ഭരണാധികാരികൾക്ക് ഖലീഫമാർ എന്ന് പേരിട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരു ഖലീഫയുടെ മുന്നിൽ ഒരു വേള ഒരു മൂക്ക് അറുത്ത സംഭവം വന്നു. ഒരു വിഗ്രഹത്തിൻ്റെ മൂക്കിൻ്റെ ഭാഗം ഒരാൾ കണ്ടിച്ചു കളഞ്ഞു, കഷ്ടിച്ചു കളഞ്ഞു. ആ കേസ് വന്നപ്പോൾ ബഹുമാനപ്പെട്ട ഖലീഫ എന്തു പറഞ്ഞു, ആരാണടാ ഇപ്രകാരം ചെയ്തത്? നമ്മുടെ ഭരണത്തിൻ കീഴിൽ സ്വാതന്ത്ര്യം ചോദിച്ചു വാങ്ങി കരാറിൽ ഒപ്പിട്ട് നമ്മളെ ആക്ഷേപിക്കുന്ന തരത്തിൽ അവർക്കെതിരെ നീങ്ങാൻ ആര് പറഞ്ഞു എന്ന് ചോദിച്ച്, അതാ ആരാധനയിൽ ലവലേശം ബന്ധമില്ലാത്ത മൂർത്തിയെ ആരാധിക്കുന്നവർ അവരുടെ ആ മൂർത്തിയുടെ മൂക്ക് മുറിച്ച സംഭവം ഖലീഫയുടെ മുന്നിൽ വരുമ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് മാതൃകാപരമായ പണിഷ്മെന്റിന് വിധേയമാക്കി. എന്നിട്ട് അങ്കുലി പരിമിതമായ വിരലിലെണ്ണാവുന്നത് മാത്രമുള്ള അനുയായികളെ വിളിച്ച് കോടതി കൊട്ടാരത്തിൽ വരുത്തിയിട്ട് ചോദിച്ചു, നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആയോ? ആ സമയത്ത് ഖലീഫയുടെ മുഖത്ത് നോക്കി അവർ പറയുകയാണ്, ഞങ്ങൾ തൃപ്തരായിട്ടില്ല, ഞങ്ങളുടെ മൂക്കല്ല ഞങ്ങളുടെ ദൈവത്തിന്റെ മൂക്കാണ് മുറിച്ചത്, അതുകൊണ്ട് തൃപ്തിയാകൂല. ആ സമയത്ത് ഖലീഫ പറഞ്ഞു, ഞാൻ ആ മൂക്കിന് പകരം പണിഞ്ഞു തരാം, ഇല്ല തൃപ്തിയാകൂല, വെള്ളിയുടെ മൂക്ക് പണിഞ്ഞു തരാം. അവര് ഭക്തിയുടെ അങ്ങേയറ്റം എന്ന് ധരിച്ചുകൊണ്ട് ആ വിഗ്രഹത്തിന് പ്രത്യേകമായ പദവി കൽപ്പിക്കുന്നവർ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടില്ല, എന്നാൽ സ്വർണത്തിന്റെ മൂക്ക് തരാം, സാറ്റിസ്ഫൈഡ് ആയിട്ടില്ല, എന്നാൽ വജ്രത്തിന്റെ മൂക്ക് പോരാ. ഉടനെ ഖലീഫ പറഞ്ഞു, ആരവിടെ? ഒരു കത്തി ഇങ്ങ് കൊണ്ടുവരിക. കത്തി എന്ന് പറഞ്ഞപ്പോ തന്നെ പേടിക്കാൻ തുടങ്ങി. പേടിച്ചപ്പോൾ അവര് എല്ലാവരും ഇങ്ങനെ വറങ്ങലിച്ചു നിൽക്കുകയാണ്. വലിയൊരു സാമ്രാജ്യത്തിന്റെ അധിപന്റെ മുമ്പിൽ അവരുൾക്കൊള്ളുന്ന തത്വശാസ്ത്രത്തിന് ബന്ധമില്ലാത്ത ആരാധനയുടെ അനുയായികൾ കത്തി കൊണ്ടുവരാൻ കേട്ടാൽ എന്തായാലും ഒന്ന് വിറയ്ക്കാതിരിക്കുമോ? ആ സമയത്ത് ഖലീഫ കത്തി കൊണ്ടുവന്നപ്പോ ചോദിച്ചു, ആരാണ് മനിർ റഈസ്, നിങ്ങളിൽ നിന്നുള്ള നേതാവ് ആരാ മുന്നിലേക്ക് നിൽക്കട്ടെ. അപ്പൊ ബാക്കി അനുയായികൾ നേതാവിനെ മുന്നിലേക്ക് തള്ളി നിർത്തി കൊടുത്തു. കാരണം കഥ കഴിയുന്നെങ്കിൽ ഇവന്റെ മാത്രമല്ലേ കഴിയൂ എന്ന് ധരിച്ചുകൊണ്ടായിരിക്കും അവരെ തള്ളി നിർത്തി കൊടുത്തത്. പക്ഷേ ഖലീഫ പറഞ്ഞു, ഈ കത്തി നിങ്ങളെ ദ്രോഹിക്കാനുള്ളതല്ല, ഈ കത്തി നീ പിടിക്കുക. എന്നിട്ട് ഖലീഫയാകുന്ന ഭരണാധികാരിയാകുന്ന എന്റെ മൂക്ക് മുറിച്ച് പകരം വെച്ചുകൊള്ളുക. ഈ ആരാധനയുമായി ലവലേശം എനിക്ക് ബന്ധമില്ല. നാളെ പരലോകത്ത് പക്ഷേ എന്റെ ഭരണകൂടത്തിന്റെ കീഴിൽ അസ്വസ്ഥമായി പോയൊരു അന്തരീക്ഷം സൃഷ്ടിച്ചത് ഒരു മുസ്ലിം പേരുള്ള തീവ്രവാദിയാണെങ്കിൽ അയാളെ ശിക്ഷിച്ചത് മാത്രം പോരാ, എന്നെ ഏൽപ്പിച്ച തുണ്ടുഭൂമിയുടെ ഭരണകൂടം നയിക്കേണ്ടുന്ന ഉത്തരവാദിത്വമുള്ള എനിക്ക് കപ്പം തന്ന് സുരക്ഷിതത്വം ചോദിച്ചു വാങ്ങിയ നിങ്ങളുടെ മതവികാരം വ്രണപ്പെട്ടു എന്ന കേസ് നാളെ പടച്ചറപ്പിന്റെ മുമ്പിൽ ഫയൽ ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ്
ആളാണ് മൂക്ക് മുറിച്ചുകൊള്ളാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ കയ്യിൽ കിട്ടിയ കത്തിയെടുത്ത് ദൂരേക്ക് വലിച്ചെറിഞ്ഞിട്ട് അതാ ആ സവിധത്തിലേക്ക് വന്നിട്ട് ചോദിക്കുന്നു, എന്തിനാണ് ഈ ഡിസ്റ്റൻസ്, എന്തിനാണ് ഈ അകൽച്ച, ഞങ്ങൾ എന്തിനി കപ്പം തന്നെ ഇവിടെ ജീവിക്കണം. നശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ നശ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഇത്ര വലിയ നീതിയുടെ നിറകുടമാണെങ്കിൽ ഈ പരിശുദ്ധ ദീനിന്റെ മെമ്പർമാരാകാൻ ഞങ്ങൾ കൊതിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയായിരുന്നുവെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എതിരാളികളായ ആളുകളോട് പോലും വളരെ മയമായി പെരുമാറുകയും സന്മനസ്സോടുകൂടെ അവരുടെ ഹിദായത്തിന് ആഗ്രഹിക്കുകയും ചെയ്ത പ്രവാചക പ്രഭുവിന്റെ സുന്ദരമായ സ്വഭാവത്തിന്റെയും പെരുമാറ്റത്തിന്റെയും രീതിശാസ്ത്രത്തിന്റെയും ബൗണ്ടറിക്കുള്ളിൽ തിളങ്ങി നിൽക്കുന്ന വിളക്കാണ് സഹിഷ്ണുതയെങ്കിൽ ആ സഹിഷ്ണുതയുമായി ബന്ധപ്പെട്ടു എന്ന് അവകാശപ്പെടാനും അർഹതയോടെ സൂക്ഷിക്കാനും ഈ സമുദായത്തിനാണ് ഏറ്റവും വലിയ ബാധ്യതയുള്ളത് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾക്കറിയുമല്ലോ, വിശ്വാസത്തിന്റെ ശബ്ദം കേട്ടാൽ വലിയ വിപ്ലവകരമായ അക്രമം കഴിച്ചുവിടുന്ന കാലഘട്ടം. ആ പരിശുദ്ധ കഅബാലയത്തിന്റെ മുറ്റത്ത് വെച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ ശബ്ദം കേട്ടാലുടൻ അക്രമത്തിന്റെ തീച്ചൂളയിലേക്ക് ആ വാചകം പറഞ്ഞവരെ തള്ളിവിടുന്ന ക്രൂരമായ അക്രമം നടന്നിരുന്ന കാലഘട്ടം. ആ സമയത്താണ് ഹബീബായ നബി തങ്ങൾ ദ്വാരക്കുന്നത് പഠിച്ചവനെ, എതിരാളികളുടെ സൈഡിൽ നിന്നുകൊണ്ട് നേതൃത്വം വഹിക്കുന്ന രണ്ട് കരുത്തന്മാരുണ്ട്, ഒന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് ആണ്, ഒന്ന് പിൽക്കാലത്ത് അബൂ ജഹൽ എന്നറിയപ്പെട്ടയാളാണ്. ഈ രണ്ടു പേരിൽ ഒരാളെ എനിക്ക് ഇസ്ലാമിലേക്ക് തരണമെന്ന് പറഞ്ഞ് ദുആയിരക്കുമ്പോൾ ആ ദുആയുടെ വാചകങ്ങൾ പുന്നാര മുത്ത് ഹബീബിന്റെ തിരുവധരങ്ങളിൽ നടർന്നു വീണത് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ അല്പമെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? പുന്നാര നബി തങ്ങൾ പറഞ്ഞത് അല്ലാഹുമ്മ അയ്യിദ് ദീനൽ ഇസ്ലാം ബി അഹബ്ബിഹിമാ മിൻകാ ലക, റബ്ബേ നിനക്ക് ഇവർ രണ്ടുപേരിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളെ കൊണ്ട് ഇങ്ങോട്ട് തരണേ റബ്ബേ. രണ്ട് കിങ്കരന്മാരപ്പുറത്തുണ്ട്, രണ്ട് കോമാളികൾ അപ്പുറത്തുണ്ട്, രണ്ടിലൊന്നിനെ നന്നാക്കി തരണേ റബ്ബേ എന്നായിരിക്കും നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നെങ്കിൽ പ്രാർത്ഥിക്കുക. പുന്നാര നബി തങ്ങൾ പഠിപ്പിച്ച രീതി അതല്ല. നിനക്കതിൽ ആരെയാണോ ഇഷ്ടപ്പെട്ടത്, ഇഷ്ടപ്പെട്ടയാളെ കൊണ്ട് ഇസ്ലാമിനെ ശക്തിപ്പെടുത്തണമെന്ന് പറഞ്ഞ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഇസ്ലാമിലേക്ക് വരുന്ന രംഗത്തെ കുറിച്ച് നമുക്കറിയാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നാൽ ഒരു കാര്യം കൂടി ഞാൻ അവസാനമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഭൗതികമായ സംവിധാനങ്ങളും സാമ്രാജ്യത്വ ശക്തികളുടെ വലിയ തലതൊട്ടപ്പന്മാരായി മാറുന്നതും സാമ്പത്തിക കൂനകൾക്ക് മേലിൽ മേളിൽ സുഖസുഷുപ്തിയിലായി കഴിയുന്നതും ഒരിക്കലും ഈ സമൂഹത്തിന്റെ മോചനത്തിന് കാരണമാകുമെന്ന് കരുതരുത്. ഒരുപാട് രാജ്യങ്ങളുടെ അധികാര കസേരയിൽ മുസ്ലിം പേരുള്ള ഭരണാധികാരികളും യഥാർത്ഥ മുസ്ലിങ്ങളും എല്ലാം ഇരുന്നിട്ടുണ്ട്. അതേ സമയത്ത് മുസ്ലിം ഭരണാധികാരികളുടെ കമ്മി കൊണ്ടല്ല, ഇസ്ലാമിക സാമ്പത്തികത്തിന്റെയോ അല്ലെങ്കിൽ ഇസ്ലാമിക ചരിത്രത്തിന്റെയോ ഏതെങ്കിലും തരത്തിലുള്ള ദൗർലഭ്യത കൊണ്ടല്ല, പല രാജ്യങ്ങളും നാം പരിശോധിച്ചു നോക്കിയാൽ എല്ലാ രാജ്യങ്ങളിലെയും അസ്വസ്ഥതകളും പിന്നീട് യുദ്ധങ്ങളും പിന്നീട് മാറ്റിമറിക്കപ്പെട്ട ഭരണകൂടങ്ങളും അവസാനം മുസ്ലിം സിംബലുകളും ഇസ്ലാമിക ഇസ്സത്തും ചോർന്നുപോയതും അധികാരമില്ലാതിരുന്ന സ്ഥലത്താണോ, ആഭിജാത്യമില്ലാതിരുന്ന സ്ഥലത്താണോ, ഭൗതികമായ സമ്പത്തില്ലാതിരുന്ന സ്ഥലത്താണോ? അല്ലേ അല്ല മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് പുന്നാര ഹബീബ് തങ്ങൾ പറയുന്നത് എല്ലാത്തിനും പരിഹാരം അല്ലാഹുവിൽ സമർപ്പിച്ച ആത്മീയമായ മുന്നേറ്റമാണ്, അതിലൂടെ അല്ലാതെ രക്ഷപ്പെടാൻ കഴിയില്ല. പരിശുദ്ധ റമദാന്റെ പകലിരവുകളിൽ പടച്ച റബ്ബിനോട് ഇരുകൈകളും നീട്ടി അല്ലാഹുവേ നീ യജമാനനാണ്, നീ പരമാധികാരിയാണ്, നിന്റെ അറിവില്ലാതൊരു ഇല പോലും ഉണങ്ങിയത് താഴെ വീഴില്ല, ചലനങ്ങളൊന്നും നടക്കില്ല, അങ്ങനെയുള്ള നിന്റെ മുമ്പിൽ ഞാനിതാ മുഴുവനും സമർപ്പിക്കുന്നു, ഈ സമൂഹത്തിന് മോചനം തരണം, ഈ സമൂഹത്തിന് അഭിജാത്യം തരണമെന്ന് പറഞ്ഞ് അതാ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനയ്ക്കനുഗുണമായ പ്രവർത്തനങ്ങൾ കെട്ടിപ്പടുക്കുകയും ചെയ്യണമെന്നാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ഇസ്ലാമിക ചരിത്രത്തിന്റെ പിൻബലം വച്ച് പരിഹാര പ്രക്രിയയായി നിർദ്ദേശിക്കാനുള്ളത്. ഇനി നിങ്ങൾ ആലോചിക്കൂ, ചിലയിടത്ത് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം, അവിടെയും കണ്ണു നോക്കാത്ത അക്രമങ്ങൾ നമുക്ക് നടത്താൻ നിവൃത്തിയില്ല.
അപ്പോൾ അവസാനമായി നമുക്ക് പറയാനുള്ളത്, ചിലപ്പോൾ ചില കഷ്ടപ്പാടുകളും ത്യാഗങ്ങളും സഹിക്കേണ്ടി വന്നേക്കാം. ആ ത്യാഗങ്ങൾ സഹിക്കാനുള്ള സന്നദ്ധത അത് തീർച്ചയായും നാം കാണിക്കുക തന്നെ വേണം. ഒന്ന് നോക്കൂ നിങ്ങൾ എന്നിലേക്ക്. ഖലീഫയുടെ മുമ്പിൽ ഒരിക്കൽ ഒരു വിശദീകരണ സമ്മേളനം നടക്കുകയാണ്. ഇസ്ലാമിലേക്ക് കുറെ ആളുകൾ പുതുതായി കടന്നു വന്നു. കടന്നു വന്ന ആളുകളെ ഇരുത്തി കഴിഞ്ഞകാല ത്യാഗത്തിന്റെ സ്മരണകളായി വിറക്കുകയായിരുന്നു മുൻകാല സ്വഹാബത്ത് പ്രിയപ്പെട്ടവരെ. മുൻകാല സാരഥികൾ അതാ ആ കടന്നു വന്നവരോട് പരിശുദ്ധ ഇസ്ലാമിന്റെ മഹത്വവും സൗന്ദര്യവും അങ്ങനെ പറഞ്ഞുകൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഖലീഫ പറഞ്ഞു, ഓരോരുത്തരും അവരവരുടെ അനുഭവങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കുന്നതിനിടയിൽ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു അവിടെ ഉണ്ട്. ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തു നോക്കി ഖലീഫ ചോദിച്ചു, ഖബ്ബാബ് നിങ്ങൾ എന്താണ് ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്? വിശദീകരണങ്ങളുടെ നിരനിരയായ അവതരണം വരുമ്പോ ഖബ്ബാബ് എന്തേ യാതൊരു ശബ്ദവും ഇല്ലാതിരിക്കുന്നത്? നിങ്ങളുടെ അനുഭവം ഒന്ന് പറഞ്ഞു കൊടുത്തുകൂടെ. ആ സമയത്ത് ഖബ്ബാബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖലീഫ എന്നെ നിങ്ങൾ നിർബന്ധിക്കല്ലേ ഖലീഫ, ഞാനത് പറയില്ല ഖലീഫ. ആ സമയത്ത് ഖലീഫ പറയുന്നു, ഖബ്ബാബ് എനിക്കൊന്ന് കേൾക്കണം ഖബ്ബാബേ, നിങ്ങളുടെ ചരിത്രം പറഞ്ഞേ പറ്റൂ ഖബ്ബാബേ, അതുകൊണ്ട് നിങ്ങളോട് ഖലീഫയാണ് പറയുന്നത്, നിങ്ങളതിൻ്റെ വിശദീകരണം നൽകണം. ഖബ്ബാബ് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, എനിക്ക് പറയാൻ വാക്കുകളില്ല എന്ന് പറഞ്ഞ് ഖബ്ബാബിന്റെ ഷർട്ട് സ്വന്തം വലിച്ചു കീറുകയാണ്. സുബ്ഹാനല്ലാഹ്. ഖലീഫ ഒരു വിശദീകരണത്തിന് വിളിച്ചപ്പോ ഖലീഫയുടെ മുമ്പിലിരുന്നിട്ട് അതാ ഉടുത്തിരിക്കുന്ന ഡ്രസ് വലിച്ചു കീറുന്ന രംഗം വന്നപ്പോ, ആ കുപ്പായം അങ്ങ് വലിച്ചു കീറുന്നത് കണ്ടപ്പോ ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, എന്താ നിങ്ങളൊരു വിശദീകരണം പറയാൻ പറഞ്ഞപ്പോ നിങ്ങളുടെ ഡ്രസ് വലിച്ചു കീറുന്നത്? എന്റെ ഇസ്ലാമിന്റെ ചരിത്രവും ഈമാനിന്റെ ചരിത്രവും അല്ലേ കേൾക്കേണ്ടത്? അത് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ ചരിത്രം ഇതുതന്നെയാണ് എന്ന് പറഞ്ഞ് ആ ഷർട്ട് വലിച്ചു കീറിയിട്ട് തിരിഞ്ഞങ്ങ് നിൽക്കുന്നു. സുബ്ഹാന ജല്ല ജലാലു. തിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് മുതുകിന്റെ എല്ല് അതാ പുറത്തേക്ക് മാംസമൊട്ടുമില്ലാതെ തള്ളി നിൽക്കുന്നു. ഇത് കണ്ടിട്ട് ഖലീഫ മാത്രമല്ല സദസ് മുഴുവനും കരഞ്ഞുപോയി. കരഞ്ഞപ്പോൾ ഖലീഫ പറഞ്ഞു, എന്താണ് കണ്ടിട്ട് പേടിയാകുന്നല്ലോ, എന്താണ് സംഭവിച്ചതെന്ന് പറയണേ ഖബ്ബാബ്. ഖബ്ബാബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ പരിശുദ്ധ ഇസ്ലാമിനെ ഉൾക്കൊള്ളുമ്പോ മക്കാ പ്രദേശത്ത് ആക്രമണത്തിന്റെ തീച്ചൂളയ്ക്ക് നടുവിലാണ്. ഏറ്റവും വലിയ സത്യം ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞപ്പോ ഞാനങ്ങ് ഉൾക്കൊണ്ടത് ഞാനൊരു വലിയ അക്രമിയായ മനുഷ്യന്റെ അടിമയായി ജോലി നോക്കുമ്പോഴാണ്. അയാൾക്ക് ഒരാലയുടെ ഉടമസ്ഥനാണ് അയാൾ. അതേ ഇരുമ്പ് ചൂടാക്കുന്ന ചൂളയുണ്ടല്ലോ, അതിനാണ് ആലയെന്ന് പറയുന്നത്.
ആ ആലയുടെ ഉടമയായ മനുഷ്യൻ ഞാൻ പരിശുദ്ധ ഇസ്ലാമിനെ ഉൾക്കൊണ്ടുവെന്നറിഞ്ഞപ്പോൾ അയാൾ എന്നെ കയ്യും കാലും പിടിച്ച് കെട്ടിയിട്ട് ആ ഇരുമ്പ് ചൂടാക്കുന്ന ആലയുടെ പുറത്തേക്ക്, അതാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ആലയുടെ പുറത്തേക്ക് കാണിച്ചു പോയി. അൽഹംദുലില്ലാ, നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ജാമിഅ സഅദിയ്യ അറബിയയുടെ ക്ഷണം മാനിച്ച് താജുൽ ഉലമയും നൂറുൽ ഉലമയും ഒക്കെ ഓർത്തുകൊണ്ട് ഈ വേദിക്ക് ആത്മീയ നേതൃത്വം നൽകാൻ അൽഹംദുലില്ലാ ബഹുമാനപ്പെട്ട ബയാർത്തങ്ങളുപ്പാപ്പ അല്ലാഹു സുബ്ഹാനഹു വതആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. മഹാനവറുകൾ നമ്മുടെ വേദിയിൽ എത്തിക്കഴിഞ്ഞു. ഞാൻ എൻ്റെ സംസാരം നിർത്തുകയാണ്. ഞാൻ പറഞ്ഞു വന്നതങ്ങ് നിർത്തട്ടെ. എന്റെ പ്രിയപ്പെട്ട മോമിനീങ്ങളെ, ആത്മീയമായ സന്ധ്യയിൽ രാത്രിയിൽ നമുക്കിവിടെ ഒരുമിച്ചുകൂടി സദാത്തുക്കളുടെ നേതൃത്വത്തിലുള്ള പ്രാർത്ഥനാ സദസ്സിൽ നാളത്തെ ജോലി തിരക്ക് മാറ്റിവെച്ച്, നാളത്തെ പ്രശ്നങ്ങളൊക്കെ മാറ്റിവെച്ച് ഈ ദുആയിൽ സംബന്ധിക്കാൻ കാത്തിരിക്കുന്ന നിങ്ങളോട് ഒരു കാര്യമൊന്ന് പറഞ്ഞോട്ടെ. ഖബ്ബാബ് റളിയല്ലാഹു അൻഹു, ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിന്റെ മുതുകത്ത് ആ എല്ലിങ്ങനെ തള്ളി നിൽക്കുന്നു, ഒരു പൊടി മാംസമില്ല. എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോ പറയുന്നു, ഞാൻ റസൂലുള്ളാഹിന്റെ അനുയായി മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് മുസ്തഫ, അഹമ്മദ് മുജ്തബ, ശഫീഉൽ വറ, ഹബീബ് ഖുലൂബിന, മുഹമ്മദുർ റസൂലുള്ളാഹി, തങ്ങളുടെ അനുയായി എന്ന് കേട്ടപ്പോൾ എന്നെ ആ ആലയുടെ അതാ തീച്ചൂള പൊങ്ങുന്ന ആളിക്കത്തുന്ന സ്ഥലത്തേക്ക് കൈകാലുകൾ ബന്ധിച്ച് ഒരു ഗ്രില്ലിൽ കയറ്റി എന്റെ മുതുക് പൊള്ളിച്ചേ. മുഹമ്മദിന്റെ മതത്തിൽ നിന്ന് നീ മാറുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ അല്ലാഹു അഹദെന്ന് വിളിച്ചു പറഞ്ഞ്, അല്ലാഹു ഏകനാണ്, അല്ലാഹു ആണ് എന്റെ റബ്ബ്, മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹുവിന്റെ ദൂതരാണ് എന്നങ്ങ് പറഞ്ഞതിന്റെ പേരിൽ എന്റെ മാംസം ഇങ്ങനെ ഉരുകി ഉരുകി ഒലിച്ച് ആലയിൽ ഇങ്ങനെ ഇറ്റിറ്റ് വീഴുന്നത് എന്നെ കാണിച്ചുകൊണ്ട് പല ദിവസം എന്നെ അടിമയാക്കി വച്ച കിങ്കരനായ യജമാനൻ എന്റെ മുതുകുരുക്കി ഉരുക്കി ഈ കോലത്തിലായതാ, ഇനി മാംസം കിളിക്കൂല, ഇനി എല്ലിന്റെ മുഴ മാറൂല, ഞാനിടുന്ന ഷർട്ട് പെട്ടെന്ന് ഊരാൻ പറ്റൂല, അതുകൊണ്ടാണ് ഞാൻ ഈ സദസ്സിൽ വെച്ചെന്റെ ഷർട്ട് കീറി പെട്ടെന്നൂരിയത്. അതുകൊണ്ട് നിങ്ങളോട് ഇത് കാണിക്കേണ്ടി വന്നതിൽ ഞാൻ വിഷമിക്കുന്നു, പക്ഷേ എനിക്കൊരു ചാഞ്ചല്യവുമില്ല. എന്റെ പ്രിയപ്പെട്ട മോമിനീങ്ങളെ, പാപപ്രതിയുടെ പത്തിലേക്ക് പടികടന്നെത്തുന്ന നാം പുണ്യങ്ങളുടെ രാപ്പകലുകളെ ധന്യമാക്കി അള്ളാഹുവിന്റെ മതത്തിൽ അടിയുറച്ച് വിശ്വസിക്കുകയും ആ മതത്തിന്റെ ആശയം തന്നെയാണ് മറ്റുള്ളവരോട് സഹിഷ്ണുത കാണിക്കണമെന്നും
ഏതു മതക്കാരനും മതമില്ലാത്തവനും മനുഷ്യത്വത്തിന്റെ ഔദാര്യം നമ്മുടെ ഭാഗത്തു നിന്ന് ലഭിക്കണമെന്നും ആ ഔദാര്യം കൊടുക്കുമ്പോൾ നമ്മുടെ ഔദാര്യമാണെന്ന് നാം ചിന്തിക്കരുതെന്നും അവർക്കുള്ള അവകാശമാണെന്ന് അംഗീകരിച്ചു കൊടുക്കണമെന്നുമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചത്. അർഹമുർ റാഹിമീനായ റബ്ബ് നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരുമാറാകട്ടെ. ഈ സദസ്സിന്റെ കേന്ദ്ര ബിന്ദുവായി സമാപന ദുആയ്ക്കെത്തിയ തങ്ങളവറുകൾ ഇവിടെ എത്തിക്കഴിഞ്ഞത് കൊണ്ട് ഞാനതിലേക്ക് ഇനി നീട്ടിപ്പോകുന്നില്ല. ഈ പരിപാടി സംഘടിപ്പിച്ച ജാമിയ സഅദിയ അറബിയ മഹാനായ ശൈഖുനാ നൂറുൽ ഉലമ ഉസ്താദവറുകളുടെ ജീവിതം സമർപ്പിച്ച സ്ഥാപനമാണ്. ഉമ്മുൽ മഅഹിദ് എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥാപനങ്ങളുടെ മാതാവാണ്. മതഭൗതിക വിദ്യാഭ്യാസ സമന്വയമെന്ന മുദ്രാവാക്യം സ്വപ്നം പോലും കാണാതിരുന്ന കാലഘട്ടത്തിൽ ബിദഈ കക്ഷികൾ, പരിഷ്കൃതവാദികൾ, വ്യാജ നവോത്ഥാനത്തിന്റെ ആളുകൾ അക്ഷരമെഴുതാൻ ചിന്തിക്കാത്ത കാലഘട്ടത്തിൽ ദിഷണാശാലിയായ ഒരു പണ്ഡിത വരേണ്യരുടെ വരയും കുറിയുമാണ് കേരളത്തിലെ നൂറുകണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെങ്കിൽ ആ നേതൃത്വമാണ് ശൈഖുനാ നൂറുൽ ഉലമാ എം എ ഉസ്താദ് അബ്ദുൽ ഖാദിർ അൽ ഖാദിരി റഹ്മത്തുള്ളാഹി അലൈഹി. ആ മഹാനായ നൂറുൽ ഉലമയും എല്ലാ കാലവും ഇതിന് അധ്യക്ഷ സ്ഥാനം വഹിച്ച താജുൽ ഉലമ എന്ന പ്രാസ്ഥാനിക സൗദത്തിന്റെ അജയ്യ നേതൃത്വവും നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിച്ച ഈ സഅദിയയുടെ സഹകാരികളായി അവിടുത്തെ സംരംഭങ്ങൾക്ക് സഹായികളായി എല്ലാ കാലവും നിങ്ങൾ ഇന്ന് കാണിച്ചതുപോലെ സർവാത്മന പിന്തുണ നൽകിയിട്ടുണ്ട്. തുടരണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ശൈഖുനാ എം എ ഉസ്താദിനെ. ഒറ്റ വരിയൊന്ന് പറഞ്ഞോട്ടെ. സുഖമില്ലാതെ കിടക്കുമ്പോ സന്ദർശനത്തിന് ഞാനൊന്ന് പോയി. എല്ലാരും പോയ കൂട്ടത്തിൽ ഈ മിനീതരും ചെന്നപ്പോൾ മകന്റെ വീട്ടിലില്ല, അപ്പുറത്തെ മകളുടെ വീട്ടിലാണുള്ളത്. ആ സമയത്ത് ഞാൻ മകനോട് ചോദിച്ചു, എന്തേ മകളുടെ വീട്ടിൽ കിടക്കാനുള്ള കാരണം? അത് സഖാഫി നിങ്ങളോട് പറയാൻ വിഷമമുണ്ട്. എന്റെ ഉപ്പ ഒരു ദിവസം സുഖമില്ലാതായാൽ വീട്ടിൽ കിടക്കേണ്ടി വരുമെന്ന ചിന്തയില്ലാതെ അവിടുന്ന് ഒരു ബാത്ത് അറ്റാച്ച്ഡ് റൂം ഇവിടെ നിർമ്മിച്ചിട്ടില്ല. മകളുടെ വീട്ടിലാണതുള്ളത്, അതുകൊണ്ടാണ് അങ്ങോട്ട് താമസം മാറ്റിയത്. സുബ്ഹാനല്ലാഹ്, കോടിക്കണക്കിന് രൂപകൾ സമുദായത്തിന്റെ സമുദ്ധാരണത്തിന്, വിദ്യാഭ്യാസത്തിന്റെ വ്യാപനത്തിന്, ഒരു മുസ്ലിം ഉമ്മത്തിന്റെ ഇസ്സത്തിന്, നവോത്ഥാനത്തിന് ക്രയവിക്രയം ചെയ്ത പുണ്യകരങ്ങൾ സ്വന്തം സൗകര്യത്തെയും സുഖത്തെയും ലാക്കാക്കി ഒരിടം മാറ്റിവെക്കാത്ത പൂർണമായും ഒരു ഇബാദത്തായി കണ്ട സമയനിഷ്ഠ പാലിച്ച നമുക്കിപ്പോഴും ഓർമ്മിക്കുമ്പോൾ ടൈം ടേബിൾ കൊണ്ട് നമ്മളെ ഞെട്ടിച്ചു എന്ന് ബോധ്യമുള്ള നേതൃത്വത്തിന്റെ തണലിൽ വളർന്ന ജാമിയ സഅദിയ, അല്ലാഹുവേ ഖിയാമത്ത് നാൾ വരെ ഇസ്സത്തോടെ നിലനിർത്തി ഈ രംഗത്ത് തുടക്കം കുറിച്ച സഅദിയയുടെ പടവുകൾക്ക് നീ ശക്തി പകരണം റഹ്മാനേ. അതിന്റെ സുവർണ ജൂബിലിയാണ് 27, 28, 29 തീയതികളിൽ ഡിസംബർ മാസത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സുവർണ ജൂബിലിയുടെ പ്രചാരകരായി അതിന്റെ സന്ദേശം പ്രവഹിപ്പിക്കുന്നവരായി നിങ്ങളെല്ലാവരും മാറണമെന്നും ജാമിയ സഅദിയയുടെ സാരഥികൾ ഇത്തരം വേദികൾ ഒരുക്കിയതുപോലെ അവരുടെ ആ പ്രവർത്തനങ്ങളുടെ സന്ദേശവുമായി നിങ്ങളുടെ കരെത്തുമ്പോ നമ്മുടെ സ്ഥാപന സമുച്ചയങ്ങളിൽ ആദ്യമായി പിറന്നു വീണതും പ്രാസ്ഥാനിക രംഗത്തു നേതൃത്വം നൽകിയതുമായ സ്ഥാപനത്തിന്റെ സഹകാരികളായി നിങ്ങളെപ്പോഴും ഉണ്ടാകണം. ഞാൻ പഠിച്ച മർക്കസ് അടക്കം എല്ലാ സ്ഥാപനങ്ങളുടെയും സഹകാരികളാകണം. തെക്കൻ കേരളത്തിൽ മലബാർ പോലെ ദീനീ രംഗത്ത് അത്ര പ്രചരണം ശക്തമല്ലാതിരുന്ന സ്ഥലത്ത് 25 വർഷം മുമ്പ് ബഹുമാനപ്പെട്ട ശൈഖുനാ സിറാജുൽ ഉലമ സമസ്തയുടെ ഉപാധ്യക്ഷന്റെ നേതൃത്വത്തിൽ
സാധുക്കളായ ഞങ്ങളൊക്കെ അതിൻ്റെ ചെറിയ ഖാദിമീങ്ങളായി പ്രവർത്തനം കുറിച്ച് 25 വർഷം തികഞ്ഞ ഖാദിസിയ നിങ്ങൾ മറന്നിട്ടുണ്ടാവില്ല, മറക്കരുത്. 121 ജൗഹരിമാരും 50 44 ഹാഫിദുകളും 7 ഹാഫിദത്തുകളും 14 റസൂലുള്ളാന്റെ ചരിത്രത്തിൽ സ്പെഷ്യലൈസ് ചെയ്ത് ബിരുദാനന്തര ബിരുദമെടുത്ത ഹിഷാമികളും ഇപ്രാവശ്യം സമൂഹത്തിന് സമർപ്പിക്കപ്പെട്ട സമ്മേളനം കഴിഞ്ഞ ഉടനെ അതിന് ബഹുമുഖ പദ്ധതികളുമായി നിങ്ങളുടെ അടുക്കൽ മെസ്സേജുകൾ വരുമ്പോൾ കാര്യമായി സഹായിക്കുകയും സഹകരിക്കുകയും വേണമെന്ന് നിങ്ങളോട് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അർഹമുർറാഹിമീനായ റബ്ബ് ഇത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെ സംഘാടകത്വം വഹിക്കാൻ നമുക്ക് സൗഭാഗ്യം നൽകുമാറാകട്ടെ. മാത്രമല്ല, അയ്യൂബ് ഖാൻ സഅദി എന്ന കൊല്ലത്തുകാരനായ സഅദിയയിലെ ചെറുപ്പക്കാരനായിരുന്ന മുദരിസ് റമദാന്റെ ഈ പരിശുദ്ധ രാത്രികളിൽ നമുക്ക് അദ്ദേഹത്തെ മറക്കാൻ കഴിയില്ല. ഇതുപോലൊരു റമദാനിൽ ജാമിയ സഅദിയയുടെ പ്രചരണത്തിന് വേണ്ടി മടിക്കേരി ഭാഗത്തേക്ക് പോകുമ്പോ വലിയൊരു ആക്സിഡന്റിൽ പെട്ടി ലോകത്തോട് വിട പറഞ്ഞ ആ മുദരിസായിരുന്ന ബഹുമാനപ്പെട്ട അയ്യൂബ് ഖാൻ സഅദി ഞങ്ങളുടെ കൊല്ലം ജില്ലക്കാരനാണ്. പടച്ചവനെ, ആ ഖബർ നീ സ്വർഗതോപ്പാക്കി കൊടുക്കണേയുള്ളാ. മഹാനായ സയ്യിദ് മുഹമ്മദ് ഉമറുൽ ഫാറൂഖ് അൽ ബുഖാരി തങ്ങളവറുകൾ ആ അയ്യൂബ് ഖാൻ സഅദിയുടെ ഖബർ സിയാറത്തിന് ഞങ്ങളെയും വിളിച്ചുകൊണ്ട് പോയിട്ട് അവിടെ ചെന്ന് സംബോധന ചെയ്തത് ഹബീബീ ഹദാ, എന്റെ ഈ ഹബീബിന് പുറത്തു കൊടുക്കണമെന്നാണ്. അങ്ങനെ ഒരിടം നേടിയ പ്രിയപ്പെട്ട അനുജൻ അയ്യൂബ് ഖാൻ സഅദിക്കും ഈ സമയത്ത് പ്രത്യേകമായി പ്രാർത്ഥനയുടെ ആ അർത്ഥം ഓർമ്മപ്പെടുത്തി അള്ളാഹു അവരെയും നമ്മളെയും ഒക്കെ സ്വർഗീയാരാമത്തിൽ സംഗമിപ്പിക്കുമാറാകട്ടെ. എല്ലാ റാഹത്തായ മജ്ലിസുകളും നമ്മുടെ സംഘാടകത്വത്തിലും അതുപോലെ നമ്മുടെ പ്രത്യേകമായ ഹിദുമത്തിനും ഉണ്ടായി വരുമ്പോ നമ്മൾ വലിയ സന്തോഷം കാണിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഉലമാക്കള് സദാത്തുക്കള് എല്ലാവരും ഇവിടെ എത്തുന്നത് നമ്മളോടുള്ള പ്രിയം കൊണ്ടാണ്. നാളെ ജോലി തിരക്കുള്ളത് കൊണ്ട് നിങ്ങളുടെ ജോലിയൊക്കെ പരിഗണിച്ചാണ് പരിപാടിയൊക്കെ സമയം കുറച്ചുകൂടി നിഷ്ഠ പാലിച്ച് പെട്ടെന്ന് തന്നെ ചുരുക്കാൻ ഉദ്ദേശിക്കുന്ന അൽഹംദുലില്ലാഹ് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ ഷെയ്ഖുന ഉസ്താദ് അവർകൾ എ പി ഉസ്താദ് 5 മിനിറ്റിനകം നമ്മുടെ ഈ വേദിയിലെത്തി അവിടുത്തെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കുമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല റാഹത്ത് നൽകുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം ബഹ്റൈനിലും അതിന് തൊട്ടുമുമ്പത്തെ ദിവസം കുവൈത്തിൽ സാധുവായ ഞാനും ഉണ്ടായിരുന്നു. അവിടെ വച്ച് അവിടുത്തെ അറബി പ്രമുഖരും അതുപോലെ ബന്ധപ്പെട്ട എല്ലാവരും ചേർന്ന് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിക്ക് ലോകതലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഔപചാരികമായ ഒരു നേതൃത്വത്തിന് ആദരവ് നൽകിയപ്പോൾ കണ്ണ് നിറയുകയായിരുന്നു. അൽഹംദുലില്ലാ, തെക്കേ ഇന്ത്യയിൽ നിന്ന് വടക്കേ ഇന്ത്യയുടെ മുഴുവൻ സമൂഹത്തെയും നിയന്ത്രിക്കാനും നയിക്കാനും പറ്റിയ ഒരു അമൂല്യ നേതൃത്വത്തെ അൽഹംദുലില്ലാ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല കേരളത്തിൽ നിന്ന് തന്നതിൽ വളരെയധികം നമുക്ക് അഭിമാനിക്കാം. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇസ്ലാമിക സമൂഹത്തിന് എപ്പോഴും ദിശാബോധം നൽകി നമ്മുടെ സമൂഹത്തിന്റെ പ്രാതിനിധ്യവും നേതൃത്വവും വഹിക്കുന്ന മുഫ്തിമാരാൽ എപ്പോഴും വളരെയധികം അനുഗ്രഹീതരായ നമുക്ക് അൽഹംദുലില്ലാ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി, യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്ന പദത്തിന്റെ പ്രസക്തിയും ഷെയ്ഖുന സുൽത്താനുൽ ഉലമ മുഫ്തി ആയ ശേഷമാണ് നമുക്ക് ശരിക്കും ബോധ്യപ്പെട്ടത്. അപ്പോഴാണ് അതിൻ്റെയും പ്രസിദ്ധി വന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെ ഒരു പ്രത്യേകത ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഉസ്താദ് അവർക്ക് നൽകിയിട്ടുണ്ട്. ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. അൽഹംദുലില്ലാ നിരവധി അനവധി രാജ്യങ്ങളിൽ ആ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിക്ക് നൽകിയ ആദരവുകൾ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി വളരെയധികം തിരക്കേറിയ ജീവിതത്തിനിടയിൽ മലഞ്ഞാന്ന് കുവൈത്തിൽ വെച്ച് ഞാൻ പറഞ്ഞു, ഉസ്താദ് ജാമിയ സഅദിയയുടെ പരിപാടിയിൽ മർക്കസു സഖാഫത്തി സുന്നിയുടെ കഴിഞ്ഞ ആഴ്ചത്തെ പരിപാടിയിൽ ഉസ്താദിനെ സംബന്ധിക്കാൻ കഴിഞ്ഞില്ല. ബഹുമാനപ്പെട്ട ഷെയ്ഖുന എ പി മുഹമ്മദ് മുസ്ലിയാർ അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, മഹാനവറുകൾ പ്രസംഗിച്ച വേദിയിൽ എത്താൻ കഴിഞ്ഞില്ല. ജാമിയ സഅദിയയുടെ വേദിയിൽ പ്രഭാഷണം ഞാനാണ്.
ബഹുമാനപ്പെട്ട ഭായാർത്ഥങ്ങളും എത്തുന്നുണ്ട്. ഉസ്താദ് ഒന്ന് ടച്ച് ചെയ്ത് പോകണം. അപ്പൊ ഉസ്താദ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എത്ര വർഷം കൊണ്ട് ടച്ച് ചെയ്യുന്നു മോനെ, എന്തായാലും നോക്കാം. നമ്മൾ ഇന്ന് നോക്കുമ്പോൾ അബുദാബിയില് ബഹുമാനപ്പെട്ട പത്മശ്രീ എം യൂസുഫ് അലി സാഹിബിന്റെ വീട്ടിൽ സ്വീകരണം ഏറ്റുവാങ്ങുന്നത് കണ്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഇവിടെ എത്താൻ സാധ്യതയില്ല. ഈ മഹത്തായ സംഗമത്തെ ആശീർവദിക്കാൻ സുന്നി പ്രാസ്ഥാനിക നായകൻ എത്തിച്ചേരുന്നു. കാലുഷ്യത്തിന്റെ കടൽപ്പദങ്ങളിലേക്ക് നിത്യസമാധാനത്തിന്റെ മന്ത്രധ്വനിയുമായി കടന്നു ചെന്ന ഖായിദുസ്സമാൻ സുൽത്താൻ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അഭിഭംഗരായ ഗുരുവര്യർ ഈ മഹത്തായ സദസ്സിനെ ആശീർവദിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അൽഹംദുലില്ലാ, നാം എല്ലാവരും വളരെ സന്തോഷത്തിലാണ്, വളരെയധികം സന്തോഷത്തിൽ. അൽഹംദുലില്ലാ, സഹീഹുൽ ബുഖാരിയുടെ ദർസ് 6 പതിറ്റാണ്ട് കാലമായി ക്രയവിക്രയം ചെയ്യുകയും അഥവാ അത് ചർവിത ചർവണത്തിന് വിധേയമാക്കി വിദ്യാർത്ഥികളുടെ ആഗ്രഹത്തിനും അത്യാഗ്രഹത്തിനും അനുസരിച്ച് വളരെയധികം സന്തോഷകരമായി ഞങ്ങൾക്കൊക്കെ സബക്ക് നടത്തുകയും ഇമാം ബുഖാരി തങ്ങളവരുടെ സമീപത്തെത്തിയപ്പോൾ വീണ്ടും ഒരു സബക്കെടുത്ത് ഞങ്ങളെ സന്തോഷിപ്പിക്കുകയും അത് ജീവിതത്തിലെ വലിയ അനുഗ്രഹമായി കാണുകയും എല്ലാ സാമൂഹിക വിദ്യാഭ്യാസ സാംസ്കാരിക മണ്ഡലങ്ങളിലും സമുന്നതമായി നേതൃത്വം നൽകുകയും ചെയ്യുന്ന ലോകത്തെ മുഴുവൻ ജനങ്ങളുടെയും നേതൃത്വത്തിൻ്റെയും ശ്രദ്ധാ കേന്ദ്രമായി മാറിയ മഹാനായ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കൂടിയായ ഷെയ്ഖുന സുൽത്താനുൽ ഉലമ ജാമിഅ സഅദിയ്യ അറബിയയുടെ ഈ മഹത്തായ ജായിസത്തുൽ ഖുർആനുമായി ബന്ധപ്പെട്ട പ്രഭാഷണ വേദിയിലേക്ക് എത്തി നാമാകുന്ന മലയാളികളെ, നാമാകുന്ന നാട്ടുകാരെ, എല്ലാ പ്രദേശത്തുമുള്ള ആളുകളെ, ഇനി മലയാളികളെ എന്ന് പറയുന്നത് ശരിയില്ല, ഇന്ത്യക്കാരെയും ലോകത്തുള്ള മുഴുവൻ ആളുകളെയും സന്തോഷിപ്പിച്ച ഉസ്താദിന്റെ സാന്നിധ്യം വളരെയധികം സന്തോഷത്തോടെ രേഖപ്പെടുത്തി. നിങ്ങളെല്ലാവരും, വിശേഷിച്ച് ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഉസ്താദ് അവരുകളും ബഹുമാനപ്പെട്ട ഭായാർത്ഥങ്ങൾ അവരുകളും മറ്റ് സദാത്തുക്കളും ആലിമീങ്ങളും പ്രിയപ്പെട്ട പ്രവർത്തകരും കാര്യമായി ദുആയിരക്കണമെന്ന വസീയത്തോടെ ഈ പ്രഭാഷണം ഇത്ര നേരം ശ്രദ്ധിച്ച എൻ്റെ പ്രിയപ്പെട്ട ഉമ്മവങ്ങന്മാരെ, നമുക്ക് ഈ മഹത്തായ വേദിയും വലിയ നേതൃത്വങ്ങൾ വിളിക്കുന്ന ഉടനെ ഇവിടെ എത്തുന്നതും നമ്മുടെ സംഘടനയും പ്രസ്ഥാനവും നമുക്ക് നൽകിയ ഔദാര്യമാണെന്ന കാര്യം ഒരു സെക്കൻഡ് പോലും വിസ്മരിക്കരുത് കേട്ടോ. SSF വേദിയിലേക്ക് മക്കളെ കൈപിടിച്ചു കൊടുക്കാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഉമ്മമാരാകണം. SYS കേരള മുസ്ലിം ജമാഅത്തിലൂടെ കേരളത്തിന്റെ തനിമയാർന്ന ഇസ്ലാമിക പാരമ്പര്യത്തെ കാരുടെ മുന്നിലും കെടുത്താതെ കെടാതെ കാത്തു സൂക്ഷിക്കാൻ ധർമ്മവാഹക സംഘം, സാർത്ഥവാഹക സംഘം സധൈര്യം മുന്നോട്ടു പോകാൻ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഈ നേതൃത്വങ്ങളെയൊക്കെ ഒരുപാട് കാലം ആ തണലിൽ നമുക്ക് സന്തോഷകരമായി മുന്നോട്ടു പോകാൻ സർവശക്തൻ സൗഭാഗ്യം നൽകുമാറാകട്ടെ. ഒന്നുകൂടി ഉറക്കാമി പറയുക, സർവശക്തൻ സൗഭാഗ്യമായി നൽകുമാറാകട്ടെ. ശാരീരിക പ്രായക്ഷീണങ്ങളൊന്നും പരിഗണിക്കാതെ നമുക്ക് അജയ്യമായി നേതൃത്വം നൽകുന്ന, നമ്മുടെ ചുറ്റുപാടുകളെ വീക്ഷിച്ച് നിരീക്ഷിച്ച് ഈ ഉമ്മത്തിന്റെ രക്ഷയ്ക്കു വേണ്ടി എല്ലാവിധ ആശീർവാദവും നേതൃത്വവും നൽകുന്ന ഈ മഹാരഥന്മാർക്ക്, ബഹുമാനപ്പെട്ട ഷെയ്ഖുന സുൽത്താനുൽ ഉലമയ്ക്ക് വിശേഷിച്ച് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ എന്ന് ആത്മാർത്ഥമായി ദുആയിരുന്നു. വാക്കുകൾക്ക് തൽക്കാലം വിടാ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതു. ഈ മഹത്തായ വേദിയെ സാന്നിധ്യം കൊണ്ട് ധന്യമാക്കിയ സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ ബായാർ, മുഹയ്യസുന്ന പൊന്മുള ഉസ്താദ്, ഹസൻ ഉസ്താദ് വയനാട്, VPM ഫൈസി വില്ലേപ്പള്ളി ഉസ്താദ്.